पार्थसारथि रूपेण श्रावयित्वा शुभांगिरं पार्थस्य आर्तिहरो देवः कृपामूर्तिः स पातु नः। हरिः ओम्। श्रीमद् भागवतत्तिल पंचमस्कंधत्तिल ऋषभ योगीश्वरन् ഒരു ഉപദേശം തൻ്റെ മക്കളെയൊക്കെ വെച്ചുകൊണ്ട് ഒരു ഉപദേശം കൊടുക്കും. ഋഷഭഗീത എന്ന പേര്. അത് അതിലാദ്യത്തെ ശ്ലോകം ഋഷഭൻ മനുഷ്യ ശരീരത്തിൻ്റെ പ്രയോജനത്തിനെക്കുറിച്ച് പറയുകയാണ്. എത്രയോ ജന്മങ്ങളിലെ പരിപാകത കൊണ്ട് കിട്ടിയ ഈ മനുഷ്യ ശരീരം, നായം ദേഹോ ദേഹഭാജാം നൃലോകേ കഷ്ടാൻ കാമാൻ അർഹത്തെ വിഡ്ഭുജാം യേ തപോദിവ്യം പുത്രക യേന സത്വം ശുദ്ധ്യേത് യസ്മാത് ബ്രഹ്മസൗഖ്യം തു അനന്തം. പുത്രകാഹ, കരുണ കൊണ്ട് യോഗികൾക്ക് എല്ലാവരും പുത്രകന്മാരാണ്. പുത്രൻ എന്ന് വെച്ചാൽ മകൻ, പുത്രകൻ എന്ന് വെച്ചാൽ കൊച്ചുകുട്ടിയാണ്. അപ്പൊ കൊച്ചുകുട്ടികളായി കരുതിക്കൊണ്ട് സിദ്ധന്മാരൊക്കെ ഉള്ള സഭയാണ്. ആ സഭയിൽ എല്ലാവരെയും അദ്ദേഹം അഡ്രസ് ചെയ്യുന്നത് പുത്രകാഹ, കുട്ടികളെ. ഈ മനുഷ്യ ശരീരം, നായം ദേഹ, ദേഹം എന്ന് വെച്ചാൽ തന്നെ അർത്ഥം അവസാനം അഗ്നിക്കെറിയാവുന്നത് എന്നർത്ഥം, ദഹിച്ചു പോകുന്നത്. ദഹ്യത്തെ എത്തി ദേഹ, ശരീരം എന്ന് വെച്ചാൽ ശീര്യതെ, പതുക്കെ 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 കേടുവന്നു പോകുന്നത്. അപ്പൊ ഈ ശരീരം കിട്ടിയിരിക്കുന്നു, എത്ര ദിവസം നിൽക്കും എന്നറിയില്ല. പ്രഹ്ലാദൻ പറഞ്ഞു വളരെ പെട്ടെന്ന് ഇത് നശിച്ചു പോകും. നശിച്ചു പോകുന്നതിന് മുമ്പ് ഈ ശരീരത്തിനെ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ പരമപുരുഷാർത്ഥമായ ഭഗവത് പ്രാപ്തി, ശാന്തി, ആത്മസാക്ഷാത്കാരം നേടിയെടുക്കാൻ സാധിക്കും. തപോ ദിവ്യം പുത്രകാഹ ഏന സത്വം ശുദ്ധ്യേത്, സത്വഗുണം ശുദ്ധമാവാൻ തപസ്സ്. നായം ദേഹോ ദേഹഭാജാം നൃലോകേ കഷ്ടാൻ കാമാൻ അർഹത്തെ, കഷ്ടപ്പെട്ട് ധാരാളം പ്രവർത്തിച്ച് ജീവിതം മുഴുവൻ പ്രവൃത്തി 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 കർമ്മം നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ കർമ്മത്തിന്റെ ഫലമോ അല്പം ഒരു കാമഭോഗം എന്ന് വെച്ചാൽ സുഖം അനുഭവിക്കൽ, എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് അനുഭവിക്കുക. നാരായണത്ത് ഭ്രാന്തൻ വലിയൊരു പാറാങ്കല്ല് ഉരുട്ടിക്കൊണ്ട് മലയുടെ മേലേക്ക് കൊണ്ടുപോകും. ആ മലയൊക്കെ ഇപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിന് ഒരു കാലും എന്താണ് നടക്കുന്നത് തന്നെ വിഷമാണ്. എന്നിട്ടും രാവിലെ 6 മണിക്ക് തുടങ്ങിയാൽ ഒരു പാറ കഷ്ടപ്പെട്ട് ഉരുട്ടി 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 മലയുടെ മേലെ കൊണ്ടുപോകും. വൈകുന്നേരമാവും മുകളിലെത്തുമ്പോഴേക്കും. എന്നിട്ട് മുകളിലെത്തിയാലോ അവിടുന്ന് അത് ചോട്ടിലേക്ക് തള്ളി വിട്ടിട്ട് കൈകൊട്ടിച്ചിരിക്കും. ഇതിന് ആളുകൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തിക്ക് പലവിധ വ്യാഖ്യാനങ്ങളും ആളുകൾ ചെയ്യും. പക്ഷെ അദ്ദേഹം ഒരിക്കല് ചില ആളുകൾ ചോദിച്ചു എന്തിനാ ഭ്രാന്തരെ, അദ്ദേഹത്തിനെ ഭ്രാന്തൻ തന്നെ വിളിച്ചുമായിരുന്നു അത്രയും മഹാസിദ്ധപുരുഷൻ, എന്തിനാ ഭ്രാന്തരെ ഈ കല്ല് ഉരുട്ടി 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 മേലെ കൊണ്ടുപോകുന്നു. അവിടെ വയ്ക്കാനാണെങ്കിൽ ഈ മെനക്കെടുന്നതിന് അർത്ഥമുണ്ട്, വൈകുന്നേരം ആവുമ്പോൾ അവിടുന്ന് ചുവട്ടിലേക്ക് തള്ളി വേണം. ആ കല്ല് കറക്റ്റായിട്ട് ഉരുണ്ട് വന്ന് ചുവട്ടില് ഒരു തടാകം, ആ തടാകത്തിൻ്റെ ആ വെള്ളത്തിൽ വന്ന് വീഴും. എന്തിനാ ഈ ചെയ്യണത്? അപ്പം അദ്ദേഹം പറയാ മെനക്കെട്ടാൽ എന്താ, രാവിലെ 6 മണി മുതൽ ഇപ്പോൾ വൈകുന്നേരം 6 മണി വരെ മെനക്കെട്ടാൽ എന്താ, വൈകുന്നേരം ആയിട്ട് അതങ്ങോട്ട് തള്ളിവിടുമ്പോൾ അവിടുന്ന് അതിങ്ങനെ ഉരുണ്ട് ഉരുണ്ട് നടുവിലൊരിടത്ത് തട്ടിയിട്ട് ചാടി ചുവട്ടിൽ പോയി ആ വെള്ളത്തിൽ വീഴുമ്പോൾ കാണാൻ ഒരു രസമുണ്ടല്ലോ, ആ രസം ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം കല്ലുരുട്ടിക്കൊണ്ട് മേലെ കൊണ്ടുപോണത്. ഈ ചോദിച്ച ആളുകൾ ചോദിച്ചു ഇതുകൊണ്ടാണ് നിങ്ങളെ എല്ലാവരും ഭ്രാന്തെന്ന് വിളിക്കണത്. ആ 12 മണിക്കൂർ മെനക്കെട്ടിട്ട് ആ മെനക്കേടിൻ്റെ ഫലമായിട്ട് ഒരു 2 മിനിറ്റ് പോലും, 1 മിനിറ്റ് പോലും ഇല്ല, 1 മിനിറ്റിനകം ഈ കല്ല് ചുവട്ടിൽ വരും. ആ ഒരു സുഖത്തിന് വേണ്ടി ഇത്രയധികം കഷ്ടപ്പെടണോ?
ഇതുകൊണ്ടാണ് അങ്ങയെ ഭ്രാന്തെന്ന് വിളിക്കണം. അപ്പൊ നാരായണത്തെ ഭ്രാന്തൻ പറഞ്ഞു, ഇത്രേ ഇതിനെ എന്നെ ഇപ്പൊ ഭ്രാന്തെന്ന് വിളിക്കണമെങ്കിൽ ഈ ലോകത്തിലുള്ളവരെ ഒക്കെ വിളിക്കേണ്ടതാ, കാരണം നിങ്ങളൊക്കെ ഇതാ ചെയ്യണത്. എത്രയോ മെനക്കെടുന്നു, കഷ്ടാൻ കാമാൻ അർഹത്തെ ബിഡ്ഭുജാം യേ, എത്രയോ കഷ്ടപ്പെട്ടിട്ട് എത്രയോ പ്രവർത്തിച്ചിട്ട് കുറച്ചു നേരത്തേക്ക് ഒരു സുഖം. അത് ഇന്നത്തെ കാലത്ത് അത് അപ്പടി സത്യമായി തീർന്നിരിക്കുകയാണ്. 16 മണിക്കൂറും 17 മണിക്കൂറും ജോലി ചെയ്ത് കുറച്ചു നേരം സുഖിക്കാൻ പോലും സമയമില്ല. കഷ്ടാൻ കാമാൻ അർഹത്തെ വിഡ്ഭുജാം യേ. അപ്പോ ഇവിടെ ഋഷഭയോഗീശ്വരൻ പറയാ, ഇപ്പൊ മനുഷ്യ ശരീരം കൊണ്ട് എന്തു പ്രയോജനം? തപോ ദിവ്യം പുത്രക ഏന സത്വം ശുദ്ധ്യേത് യസ്മാത് ബ്രഹ്മസൗഖ്യം തു അനന്തം. ഈ ശരീരം തപസ് ചെയ്യാനായിട്ട് കിട്ടിയിട്ടുള്ള യന്ത്രമാണ്. തപോ ദിവ്യം, തപസ് എന്തിനാ? ഹിരണ്യകശിപുവും തപസ് ചെയ്തു, രാവണനും തപസ് ചെയ്തു, അതുകൊണ്ടാണ് തപോ ദിവ്യം പുത്രക ഏന സത്വം ശുദ്ധ്യേത്. ദിവ്യമായ ഭഗവാനെ ഉദ്ദേശിച്ച് തപസ് ചെയ്യണം എന്ന് വെച്ചാൽ ഭക്തി ചെയ്യണം. തപസ് ശരീരം കൊണ്ട്, വാക്കുകൊണ്ട്, മനസ്സുകൊണ്ട് തപസ് ചെയ്യണം. നമുക്ക് ഇന്നലത്തെ ചർച്ചാ വിഷയമാണ് കൂർമ്മ യോഗം, നിരാഹാര യോഗം എന്നൊക്കെ ഇന്നലെയൊക്കെ പറഞ്ഞു നമ്മൾ. കൂർമ്മയോഗം എന്താണ്? തപസ്സാണ്. നിരാഹാര യോഗം എന്താണ്? തപസ്സാണ്. തപോ ദിവ്യം, എന്താ ഈ തപസ്? ഭഗവാൻ മൂന്ന് വിധത്തിലുള്ള തപസ്സിനെ പിന്നീട് വരുന്ന അധ്യായത്തിൽ പറയുന്നുണ്ട്, ഗീതയിൽ തന്നെ. ശരീരം കൊണ്ട് ഒരു തപസ്, വാക്കുകൊണ്ട് തപസ്, മനസ്സുകൊണ്ട് തപസ്. ശരീരം കൊണ്ട് സ്ഥൂല തപസ്, കായിക തപസ്, വാചിക തപസ്, മാനസിക തപസ്. കായ വാങ് മനഃ കാര്യം ഉത്തമം പൂജനം ജപശ്ചിന്തനം ക്രമാത്. രമണ മഹർഷി അതിന് എളുപ്പത്തിൽ പറഞ്ഞുപോയി. കായ വാങ് മനഃ കാര്യം ഉത്തമം പൂജനം ജപഹ ചിന്തനം ക്രമാത്. ശരീരം കൊണ്ട് പൂജ, വാക്കുകൊണ്ട് ജപം, മനസ്സുകൊണ്ട് ചിന്തനം. ഭഗവാൻ അതിനെ മൂന്ന് വിധത്തിലാക്കി തിരിച്ചു. ദേവദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം ശൗചം ആർജവം ബ്രഹ്മചര്യം അഹിംസാച ശാരീരം തപ ഉച്ചതെ. ദേവനെ പൂജിക്കുക, ശരീരവും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ആരാധന. ജഗത ഈശ്വതീയുക്ത സേവനം അഷ്ടമൂർത്തിഭൃത് ദേവപൂജനം. ദേവപൂജ എന്താണ്? ജഗത്ത് കാണുന്ന ഈ ജഗത്ത് മുഴുവൻ ഭഗവാന്റെ സ്വരൂപമാണ് എന്ന് കരുതിക്കൊണ്ട് ആ ആർദ്രഭാവത്തോടുകൂടെ പെരുമാറുന്നത് തന്നെ ഒരു പൂജയാണ് ദേവപൂജനം. അതേപോലെ സദ്ഗുരു, സദ്ഗുരുവിനെ ആശ്രയിച്ച് അദ്ദേഹത്തിൻ്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് ശരീരം കൊണ്ട് ചെയ്യുന്ന അനുഷ്ഠാനങ്ങളൊക്കെ തപസ്സാണ്, ശാരീരിക തപസ്. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം, ദേവനെ പൂജിക്കൽ, ഗുരുവിനെ പൂജിക്കൽ, അറിവുള്ളവരെ ആരാധിക്കൽ. ശൗചം, ശാരീരികമായ ശൗചം, ശുദ്ധി. പിന്നെ ആർജവം എന്നുവെച്ചാൽ ഋജുബുദ്ധിയായിട്ട്, സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ചര്യ. ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മം ശുദ്ധമായിരിക്കണം. ബ്രഹ്മചര്യം എന്നുവെച്ചാൽ മനസ്സിൻ്റെ നിയന്ത്രണം, ശുദ്ധി. ശാരീരികമായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ബ്രഹ്മചര്യം എന്ന് വെച്ചാൽ ശരീരത്തിനെ ശുദ്ധമാക്കി വയ്ക്കൽ, ശരീരം കൊണ്ട് അശുദ്ധമായ വിഷയങ്ങളിൽ പ്രവർത്തിക്കാതിരിക്കൽ. അഹിംസ, ഒരു പ്രാണിയെയും അറിഞ്ഞോ അറിയാതെയോ ഹിംസിക്കാതിരിക്കുക, അത് ശാരീരികമായ തപസ് എന്ന് എളുപ്പത്തിൽ പറയാണ്. വാചികമായ തപസ് എന്താ? ലളിതമായി പറഞ്ഞാൽ ജപം. അതേപോലെ മുഖ്യമായ ഒരു തപസ് ഭഗവാൻ പറയുന്നത് അനുദ്വേഗകരം വാക്യം. നമ്മൾ പറയുന്ന വാക്കുകൊണ്ട് ആരുടെയും മനസ്സിൽ നെഗറ്റീവായിട്ടൊരു വികാരം ഉണ്ടാവാതിരിക്കുക, അതാണ് അനുദ്വേഗകരം വാക്യം. എല്ലാരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുക എന്നർത്ഥമില്ല. ആരുടെയും ഉള്ളിൽ ഈ വാക്ക് കേട്ട് ക്ഷുദ്രമായ വികാരങ്ങൾ ഉണ്ടാവാതിരിക്കുക, മനസ്സ് ചപലമാവാതിരിക്കുക, അങ്ങനെയുള്ള വാക്ക് അനുദ്വേഗകരം വാക്യം. സത്യം, സത്യത്തിനെ പറയുക എന്നുവെച്ചാൽ എന്താർത്ഥം?
ഹൃദയത്തിൽ എന്തു തോന്നണോ അത് പറയാം, അല്ലാതെ ഉള്ളിലൊന്ന് വെച്ചുകൊണ്ട് പുറത്തൊന്നും പറയാൻ പാടില്ല എന്നർത്ഥം. തമിഴിലെ ഒരു സിദ്ധൻ പാടി, ഉള്ളൊണ്ട് വെയ്ത്ത് പുറമൊണ്ട് പേശുവാർ ഉറവ് കലവാമൈ വേണ്ടും. ഉള്ളിലൊന്ന് വെച്ചുകൊണ്ട് പുറത്ത് മറ്റൊന്ന് പറയുന്നവരുണ്ടല്ലോ, അവരുടെ അടുത്ത് ഭഗവാനെ എനിക്ക് സംഘം ഏർപ്പെടാതിരിക്കട്ടെ. അപ്പോൾ വാചികമായ തപസ്, ജപം, അനുദ്വേഗകരം വാക്യം, സത്യം, പ്രിയം, ഹിതം ചെയ്യത്ത്, എല്ലാവർക്കും ഹിതമായിട്ടുള്ളത് പറയുക. സ്വാധ്യായ, സദ്ഗ്രന്ഥങ്ങളെ പാരായണം ചെയ്യുക. അഭ്യസനം, ജപം ചെയ്യുക. ഇതൊക്കെ വാങ്മയം തപ. അതേപോലെ മാനസിക തപസ്സുണ്ട്. മാനസികമായ തപസ്സിൽ മുഖ്യമായിട്ടുള്ളത് മൗനത്തിനെ ഭഗവാൻ എടുത്തു പറയണം. മൗനത്തിനെ വാക്കിൽ പറഞ്ഞില്ല. യഥാർത്ഥ മൗനം എന്ന് പറയുന്നത് മനസ്സ് ഉദിക്കാത്ത സ്ഥിതിയാണ് മൗനം. മനസ്സിൻ്റെ നിശ്ചലതയാണ് മൗനം. മഹാമൗനി എന്ന് ബ്രഹ്മത്തിനുള്ള വിശേഷണമാണ് മഹാമൗനി. മനസ്സ് ഉദിക്കാത്ത സ്ഥിതി, അഹംകൃതി ഉദിക്കാത്ത സ്ഥിതി, ചിത്തം ചലിക്കാത്ത സ്ഥിതിയാണ് മൗനം. അഥവാ സ്വരൂപസ്ഥിതിയാണ് മൗനം. ആ മൗനത്തിനെ രമണ മഹർഷിയും തപസ് എന്ന് പറഞ്ഞു. അഹം അഭേദകം നിജവിഭാനകം മഹദിതം തപോ രമണവാഗീയം. അഹങ്കാരം ഉദിക്കാതെ ഇരിക്കുമ്പോൾ ആത്മപ്രകാശം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇത് മഹത്തായ തപസ്. മഹദിതം തപഃ രമണവാഗീയം. ഇത് ആന്തരികമായ തപസ്. ശാരീരികമായ തപസ്, വാചികമായ തപസ്, ആന്തരികമായ മാനസികമായ തപസ്. അപ്പൊ ഈ തപസ് കൊണ്ടൊക്കെ എന്ത് സംഭവിക്കുന്നു? സത്വം ശുദ്ധേത്, സത്വഗുണം ശുദ്ധമാവും. അകമയ്ക്ക് സത്വഗുണം ശുദ്ധമാവുന്നു. സത്വാത് സഞ്ജായത്തെ ജ്ഞാനം. സത്വത്തിന് അടുത്ത പടി ജ്ഞാനമാണ്. സത്വഗുണം ശുദ്ധമായാൽ നാമസങ്കീർത്തനം, ഭജന, ഭഗവത് ആരാധനം, സത്സംഗത്തിൽ പ്രവർത്തിക്കുന്നത്, ഇതിൻ്റെ ഒക്കെ പരമപ്രയോജനം ഈ സത്വശുദ്ധിയാണ്. സത്വം ശുദ്ധമായാൽ ഭഗവാനെ എവിടെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. തന്മനഃശോധനം കാര്യം പ്രയത്നേന മുമുക്ഷുണ വിശുദ്ധേ സതിച്ച ഏതസ്മിൻ മുക്തി ഹി കരഫലായത്തെ. ആചാര്യസ്വാമികൾ വിവേക ചൂടാമണിയിൽ പറയുന്നു, മനഃശോധനം കാര്യം, ചിത്തം ശുദ്ധമായാൽ മുക്തി കയ്യിലിരിക്കുന്ന നെല്ലിക്ക പോലെ പ്രകാശിക്കും. മുക്തി നമ്മളുടെ സ്വരൂപമായതുകൊണ്ട് മുക്തി നേടിയെടുക്കേണ്ടതോ വാങ്ങിച്ചു കൊണ്ടുവരേണ്ടതോ അല്ല, നമുക്ക് സിദ്ധമായതാണ്, നമ്മുടെ സ്വരൂപമാണ്. അതിന് തടസ്സമായിട്ട് നിൽക്കുന്നതോ അജ്ഞാനം. അജ്ഞാനം അകമേ നിന്ന് നീങ്ങിയാൽ ജ്ഞാനസ്വരൂപമായി അകമയ്ക്ക് ആത്മാ പ്രകാശിക്കും, ബോധം പ്രകാശിക്കും. അങ്ങനെ പ്രകാശിക്കാതിരിക്കാൻ തടസ്സമായിട്ട് നിൽക്കുന്നത് ഈ സത്വഗുണത്തിൻ്റെ വളർച്ചയ്ക്ക് തടസ്സമായിട്ടുള്ള വിഷയങ്ങളാണ്, രജോ ഗുണമോ തമോ ഗുണം. അപ്പൊ സത്വം ശുദ്ധിയേത് യസ്മാത് ബ്രഹ്മസൗഖ്യം തു അനന്തം. സത്വഗുണം ശുദ്ധമായാൽ ബ്രഹ്മസൗഖ്യം, അകമയ്ക്ക് ശാന്തി. അകമയ്ക്ക് ശാന്തി ഉണ്ടെങ്കിൽ ശാന്തി തന്നെ മോക്ഷം, ശാന്തി തന്നെ ആത്മസ്വരൂപം, ശാന്തി തന്നെ ഭഗവത് സ്വരൂപം. ശാന്തി സമൃദ്ധം അമൃതം, അങ്ങനെ ഉപാസിക്കൂ എന്ന് ശ്രുതി ഉപദേശിക്കുന്നു. സമൃദ്ധമായ ശാന്തിയായിട്ട് ബ്രഹ്മത്തിനെ ഉപാസിക്കൂ. സമൃദ്ധമായിട്ടുള്ള ശാന്തിയാണ് ബ്രഹ്മത്തിൻ്റെ സ്വരൂപം. ആ ശാന്തി അകമയ്ക്ക് ഉണ്ടെങ്കിൽ സത്സംഗത്തിൻ്റെ പരമപ്രയോജനം തന്നെ ആ ശാന്തിയാണ്. ശാന്തി ഉണ്ടെങ്കിൽ അത്, ആ ശാന്തി എപ്പോൾ വരും? പ്രജഹാതി യഥാ കാമാൻ. ചലിക്കാത്ത ശാന്തി തന്നെ സ്ഥിതപ്രജ്ഞത്വം. ചലിക്കാതെ ഉള്ള ഹൃദയത്തിൻ്റെ സ്ഥിതി തന്നെ സ്ഥിതപ്രജ്ഞത്വം. പോൾ ബ്രിൻടൺ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ്, അദ്ദേഹം രമണ മഹർഷിയുടെ അടുത്ത് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ പുസ്തകം എ സെർച്ച് ഇൻ സീക്രട്ട് ഇന്ത്യ, മഹർഷിയുടെ അടുത്ത് വരുന്നതിന് മുമ്പ് എത്രയോ സ്ഥലത്ത് അദ്ദേഹം അലഞ്ഞിട്ടുണ്ട് ഈ സത്യാന്വേഷിച്ചുകൊണ്ട്. അന്ന് കാഞ്ചിയിലുണ്ടായിരുന്ന ചന്ദ്രശേഖരേന്ദ്ര സരസ്വതി സ്വാമിയുണ്ട്, അദ്ദേഹമാണ് രമണ മഹർഷിയെ കാണാതെ ഇന്ത്യ വിട്ടു പോകരുത് എന്ന് അദ്ദേഹത്തിനോട് ശാസിച്ചത്. അങ്ങനെയാണ് തിരുവണ്ണാമലയ്ക്ക് വരുന്നത്. അപ്പം അദ്ദേഹം പറയുന്നു, വരുമ്പോൾ അനേക ചോദ്യങ്ങൾ ഞാൻ അകമയ്ക്ക് വെച്ചുകൊണ്ട് വന്നു. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം അന്വേഷിച്ചു കൊണ്ടാണ് വന്നത്. പക്ഷേ ആ ദിവ്യസന്നിധിയിൽ വന്നപ്പോൾ
all those questions which I meticulously prepared from the train, they just melted away like snow before sun. സൂര്യൻ്റെ മുമ്പിൽ മഞ്ഞ് ഉരുകി പോകണ പോലെ ഞാൻ വളരെ പ്രയത്നപ്പെട്ട് എഴുതിക്കൊണ്ടുവന്ന ചോദ്യങ്ങളൊക്കെ തന്നെ, ചിത്രത്തിൽ ശേഖരിച്ചു വെച്ചിരുന്ന സംശയങ്ങളൊക്കെ തന്നെ ആ സന്നിധിയിൽ എന്നെ വിട്ടുപോയി. സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുട്ട് പോകുന്ന പോലെ പോയി. ചോദ്യം ചോദിക്കാനുള്ള ആഗ്രഹമേ അകമേ നിന്നും പോയി. അദ്ദേഹം അവിടെ എഴുതുന്നത് അഗാധമായ ശാന്തിയുടെ ഒരു സമുദ്രം, ആ സമുദ്രത്തിനകത്തേക്ക് ഒരു ഉപ്പുഭാവ ആഴം അളക്കാനായിട്ട് സമുദ്രത്തിൽ ഇറങ്ങിയാൽ തിരിച്ചു വരുമോ? അതുപോലെ ഈ ശാന്തിയുടെ സമുദ്രത്തിലേക്ക് ഞാൻ സ്വയം ഇല്ലാതാവുന്നതായിട്ട് എനിക്ക് തോന്നി. ആ സമയം അദ്ദേഹത്തിൻ്റെ പുറകെ അദ്ദേഹത്തിന് കൂട്ടിക്കൊണ്ടുവന്ന ആള് ഇടയ്ക്ക് തട്ടി വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, എന്താ സംശയം ചോദിക്കണല്ലേ? അപ്പൊ അദ്ദേഹം പറയാണ്, പാവം എൻ്റെ കൂട്ടുകാരൻ ഞാൻ സംശയം ചോദിക്കാതിരിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് ദുഃഖിയൊക്കെയാണ്, പക്ഷെ ഇപ്പൊ ഞാൻ മനസ്സിലാക്കണു, ഈ സംശയം എന്ന് പറയണത് തന്നെ എൻ്റെ ബ്രെയിനിൽ ഒരു ഡിസ്റ്റർബൻസാണ്, അത് വെറും ഒരു ചിത്തവൃത്തിയാണ്. ചിത്തവൃത്തികൾ ഉദിക്കുന്നത് തന്നെ എനിക്കിപ്പോ വിഷമമായിട്ട് തോന്നുന്നു. നൗ ഐ ഫൈൻഡ് ദറ്റ് ഇന്റലക്ട് ക്രിയേറ്റ്സ് ഇറ്റ്സ് ഓൺ പ്രോബ്ലംസ് ആൻഡ് ബിക്കം മിസറബിൾ ബൈ ട്രൈയിങ് ടു സോൾവ് ദം. സ്വയം ഓരോ പ്രശ്നങ്ങളെ ബുദ്ധി മെനക്കെട്ട് ഉണ്ടാക്കിയിട്ട് അതിന് പരിഹാരം തേടി വെറുതെ വിഷമിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരു ചോദ്യവും ചോദിക്കേണ്ട ആവശ്യമില്ല. ചിത്തം ശാന്തമായിട്ടിരുന്നാൽ അതിനേക്കാളും വേറെ എന്ത് നിർവൃത്തി നമുക്ക് വേണം? എല്ലാ ചോദ്യത്തിന്റെ ഉത്തരവ് അതാണ്. പഞ്ചസാര എങ്ങനെ ഉണ്ടാവും എന്നൊരാൾ ചോദ്യം ചോദിച്ചാൽ ശരിക്കും അയാൾക്ക് ഉത്തരം കൊടുക്കേണ്ടത് എങ്ങനെയാ? പഞ്ചസാര മധുരമായിരിക്കും എന്ന് നമ്മൾ സാധാരണ ഉത്തരം, വാചിക ഉത്തരം. മധുരം എന്ന് വെച്ചാൽ എന്താ? സ്വീറ്റ് ആയിരിക്കും. ഇങ്ങനെയല്ലാതെ എന്ത് പറയാൻ പറ്റും? അയാൾക്ക് ശരിക്കും ഉത്തരം കിട്ടണമെങ്കിൽ എന്താ വഴി? ഒരേ ഒരു വഴിയേ ഉള്ളൂ, അയാളുടെ വായിൽ പഞ്ചസാര ഇട്ടു കൊടുക്കുക. വായിൽ പഞ്ചസാര ഇട്ടു കൊടുത്താൽ ആ രുചി കിട്ടിയാൽ പിന്നെ അയാൾ ചോദിക്കില്ല, ആ മാധുര്യം കിട്ടിയാൽ പിന്നെ ചോദിക്കില്ല. അതേപോലെ ആന്തരികമായിട്ടുള്ള ശാന്തി, നിശ്ചലത, ആ ശാന്തി അല്പമൊന്ന് രുചിച്ചാൽ, അതിൻ്റെ രസം അല്പമൊന്ന് രുചിച്ചാൽ പിന്നീട് ചോദ്യം ഉണ്ടാവില്ല. ചോദ്യം ഒക്കെ തന്നെ ഈ അകമേക്കുള്ള ഈ ശാന്തി അനുഭവിക്കാത്തത് കൊണ്ട്, ആ സ്വാത്മതീർത്ഥം അല്പമൊന്ന് കുടിക്കാത്തത് കൊണ്ട്, സ്വാത്മതീർത്ഥം അല്പമൊന്ന് കുടിക്കാത്തത് കൊണ്ടാണ് ഈ പുറമേക്ക് ഉള്ള ഈ തെണ്ടി നടക്കല്, പലതും അന്വേഷിക്കല്, പല സംശയങ്ങളും ഉണ്ടാക്കല്, അത് പരിഹരിക്കാൻ വേണ്ടി ഓടി നടക്കൽ. അപ്പൊ അകമേക്ക് ഈ ശാന്തി അനുഭവിച്ചാൽ ബ്രഹ്മസൗഖ്യം, അതിനാണ് ഇവിടെ ബ്രഹ്മസൗഖ്യം എന്ന് പറഞ്ഞത്. അതിനെ തന്നെ ഭഗവാൻ സ്ഥിതപ്രജ്ഞത്വം എന്നും പറഞ്ഞു. ശാന്തി തന്നെ പ്രജ്ഞ, അനുഭൂതി മണ്ഡലത്തിൽ ശാന്തി തന്നെ പ്രജ്ഞ, അഗാധമായ ശാന്തി, ചലിക്കാത്ത ശാന്തി. ആ ശാന്തി തന്നെ നമ്മുടെ സ്വരൂപം, സ്വസ്വരൂപം. ആ പ്രജ്ഞ നമുക്ക് സാധന കൊണ്ട്, നിരന്തരമായ ആത്മധ്യാനം കൊണ്ട്, ആത്മവിചാരം കൊണ്ട് പതുക്കെ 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 നമുക്ക് അകമേക്ക് തെളിഞ്ഞു കിട്ടേണ്ടതാണ്. ആ പ്രജ്ഞ നമ്മളുടെ സ്വരൂപമാണ്. അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മൾ അല്ലാത്തതിനെയൊക്കെ നമ്മൾ എന്നുള്ള വിചാരമാണ്. അതാണ് വിവേക ചൂടാമണിയിൽ ഈ ഭാഗം ബോധിപ്പിച്ചു വരുമ്പോൾ, അനാത്മചിന്തനം തെക്വാ കഷ്മലം ദുഃഖകാരണം, ചിന്തയാത്മാനം ആനന്ദരൂപം എൻ മുക്തി കാരണം. ഞാൻ അല്ലാത്തതിനെയൊക്കെ ഞാൻ എന്ന് കരുതിയിരിക്കുന്നു, അതിനെ മാറ്റിയാൽ മതി. എന്നെ കണ്ടുപിടിക്കാനായിട്ടിപ്പോൾ ഞാൻ അല്ലാതെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ എടുത്ത് മാറ്റിയാൽ മതി. ഈ ശരീരം ഞാനാണോ? ശരീരം വളരുന്നു, പരിണമിക്കുന്നു, ഈ ശരീരം ഞാനാണോ എന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ, ഈ തോളിലിട്ടിരിക്കുന്ന ഈ മുണ്ട്, ഈ മുണ്ട് എൻ്റെ മുണ്ടാണ്, എനിക്കും ഈ മുണ്ടിനും ഒരു ബന്ധമുണ്ട്, ഇത് എൻ്റെ മുണ്ടാണ്, പക്ഷെ ഈ മുണ്ട് ഞാനല്ല. കഴുത്തിലിട്ടിരിക്കുന്ന ഈ മാല എൻ്റെ മാലയാണ്, പക്ഷെ ഈ മാല ഞാനല്ല. അതേപോലെ ഈ ശരീരം എൻ്റെ ദേഹം എന്ന് പറയുമ്പോൾ തന്നെ ദേഹം വേറെ, ഞാൻ വേറെ ആയിക്കഴിഞ്ഞു. എൻ്റെ മനസ്സ് വേദനിച്ചു. നമ്മൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ചീത്ത പറഞ്ഞാൽ നമ്മൾ പറയും, എനിക്ക് എൻ്റെ മനസ്സ് വേദനിച്ചു കേട്ടോ. അപ്പോൾ മനസ്സ് വേറെ, ഞാൻ വേറെയായി. എൻ്റെ ബുദ്ധി വേറെ, ഞാൻ വേറെയായി. അപ്പം ഇതൊന്നും ഞാൻ അല്ല എന്നുള്ളത് സുവ്യക്തം, നമ്മളെ അറിയാതെ അവ്യക്തമായിട്ട് നമുക്ക് ഞാനാനുഭവം അകത്തുണ്ട്.
അതിനെ പതുക്കെ പതുക്കെ ഞാനല്ലാത്തതിനെ എന്നിൽ നിന്നും മാറ്റി, ശരീരം ഞാനല്ല, ഈ മനസ്സ് ഞാനല്ല, ബുദ്ധി ഞാനല്ല, അഹങ്കാരം ഞാനല്ല എന്ന് വിവേചിച്ചറിയുമ്പോൾ ശുദ്ധമായ ചിത്ത്, ഭഗവത് സ്വരൂപം നമുക്ക് നമ്മളുടെ അകമയ്ക്ക് സാക്ഷിയായിട്ട് ഒരു വിളക്ക് തെളിയുന്ന പോലെ. അമാവാസ ദിവസമുള്ള ഇരുട്ട് കഴിഞ്ഞ് രാവിലെ സൂര്യൻ ഉദിക്കണ പോലെ അകമയ്ക്കുള്ള ഈ അന്ധകാരത്തെ നാശം വിധായ തഥാ ഉദയത്തെ വിവേക. അന്ധകാരത്തിന്റെ നാശം വരുത്തിക്കൊണ്ട് വിവേകവൃത്തി ഉദിക്കും. വിവേകം അകമയ്ക്ക് ആദിത്യനെ പോലെ അകമയ്ക്ക് ഉള്ളിൽ പ്രകാശിക്കും. ആ വിവേകത്തിന്റെ ഉദയത്തിനെയാണ് ഭഗവാൻ ഇവിടെ സ്ഥിതപ്രജ്ഞത്വം എന്ന് പറഞ്ഞത്. അതിന് തടസ്സമായിട്ട് ഈ മനസ്സ് ഇന്ദ്രിയങ്ങൾ വഴി പുറമേക്ക് പോകുന്നതിനെ നിയന്ത്രിക്കുക, അതിന് ഭഗവാൻ പറഞ്ഞു ഈ ആമയുടെ ഉദാഹരണം. ആമ എങ്ങനെ അകമയ്ക്ക് കൈയും കാലും തലയും ഒക്കെ അകമയ്ക്ക് വലിക്കണമോ അതുപോലെ ഒരു യോഗി അഥവാ ഭക്തൻ തൻ്റെ ആന്തരികമായ ഭഗവത് ധ്യാനത്തിന് തടസ്സം വരുത്തുന്ന എന്തിൽ നിന്നും അകമയ്ക്ക് വലിച്ചോളും, ഉള്ളിലേക്കും വലിഞ്ഞോളും. ആദ്യത്തെ പടിയായി അതിനെ നിരാഹാരവൃത്തം, നിരാഹാരം എന്ന് വെച്ചാൽ ഭക്ഷണം. ഇന്നിപ്പോ ഏകാദശി, ഏകാദശിക്ക് ഭക്ഷണം വേണ്ട വെക്കണം. പക്ഷെ അതിന്റെ രുചി ഉണ്ടാവും. നാളെ രാവിലെ ദ്വാദശിക്ക് സുഖമായിരിക്കും, ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല രുചി. ഇപ്പൊ ഏകാദശി വേണ്ട വെച്ചത് കൊണ്ട് തന്നെ നല്ല രുചി. മഴയെ നന്നാ പേരുന്നു. ഏകാദശിക്ക് ഭക്ഷണം വേണ്ട വെച്ചത് കൊണ്ട് തന്നെ രുചി അല്പം കൂടി. വിഷയാ വിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിന രസവർജം. പക്ഷെ ആ രസം അവിടെ നിൽക്കും, അകമയ്ക്ക് നിൽക്കും. രസോപ്യസ്യ പരം ദൃഷ്ടുവാ നിവർത്തത. ആ രസം എപ്പോ അകമയിൽ നിന്ന് വിട്ടുപോകും എന്ന് വെച്ചാൽ, എപ്പോ ഭഗവത് ആനന്ദം അകമയ്ക്ക് കിട്ടുന്നുവോ, എപ്പോ ഭഗവത് അനുഭൂതി അകമയ്ക്ക് കിട്ടുന്നുവോ, അപ്പൊ ഈ പുറമേക്കുള്ള രസം വിട്ടുപോകുന്നു എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, നല്ലവണ്ണം യത്നം ചെയ്യുന്നവരെ പോലും യോഗികളായിട്ടുള്ളവരെ പോലും ഭഗവത്ധ്യാനത്തിൽ വളരെ ശ്രദ്ധയോടുകൂടെ ഇരിക്കുന്നവരെ പോലും ഈ മനസ്സ് അല്പം ഒന്ന് പതറിപ്പിച്ച് യഥതോഹ്യപി കൗന്തേയ പുരുഷസ്യ വിപശ്ചിത ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മനഃ. പല വഴിക്ക് വലിച്ചു കൊണ്ടുപോയി ഇയാളെ ചിലപ്പോ വഴി പഴപ്പിക്കും. വിശ്വസിച്ചുകൂടാ, അഞ്ച് ഇന്ദ്രിയങ്ങൾ അഞ്ചു വഴിക്ക് തിരിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ ഒരു ജീവന്റെ സ്ഥിതി എന്താ? ബഹ്വ്യ സപത്നിയ ഇവ ഗേഹപതിം ലുനന്തി. ഭാഗവതത്തില് പ്രഹ്ലാദൻ പറയുന്നു, അനേകം കല്യാണം കഴിച്ച ഒരാളുടെ സ്ഥിതി പോലെ എന്നാണ്. പ്രഹ്ലാദൻ ഭാഗവതത്തിൽ കൊടുക്കുന്ന ഒരു ഉദാഹരണമാണ്. ബഹ്വ്യ സപത്നിയ ഇവ ഗേഹപതിം ലുനന്തി. ഒരു കള്ളൻ ഒരു ചെട്ടിയാരുടെ വീട്ടിൽ കക്കാൻ പോയി. ഇത് പട്ടണത്താർ പറയുന്ന ഒരു ഉദാഹരണമാണ്. കള്ളൻ ചെട്ടിയാരുടെ വീട്ടിൽ കക്കാൻ പോയപ്പോ ചെട്ടിയാർക്ക് അഞ്ച് കല്യാണം, അഞ്ച് കല്യാണം കഴിച്ച അഞ്ച് ഭാര്യമാരും ഒരു വീട്ടിൽ താമസിക്കുകയാണ്. കക്കാൻ പോയ കള്ളന് മോഷ്ടിക്കാൻ ഒന്നും കിട്ടിയില്ല. നേരം വെളിച്ചു പോയപ്പോ പിടിക്കപ്പെട്ടു. പിടിച്ച നാട്ടുകോടതിയിൽ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി കള്ളനെ ശിക്ഷിച്ചു, ശിക്ഷിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഈ കള്ളനോട് ചോദിച്ചു, എന്തിനാ മോഷ്ടിക്കാൻ വന്നത്? കള്ളൻ പറഞ്ഞു, എനിക്ക് കല്യാണം ആണ്, അതുകൊണ്ട് കല്യാണം നടത്താൻ പണമില്ല, അതിനാണ് മോഷ്ടിക്കാൻ വന്നത്. പക്ഷെ ഈ മോഷ്ടിക്കാൻ വന്നതോടുകൂടെ എനിക്ക് കല്യാണമല്ല, ജീവിതത്തിലെ വെറുപ്പ് വന്നുപോയി. അതുകൊണ്ട് നിങ്ങൾ ഇനി എന്ത് ശിക്ഷ തന്നാലും വേണ്ടില്ല, എന്നെ തിരിച്ച് വീട്ടിലേക്ക് മാത്രം അയക്കരുത്, എനിക്ക് കല്യാണം വേണ്ട. എന്താപ്പോ അങ്ങനെ പറയണതെന്ന് വെച്ചാൽ, ഈ ചെട്ടിയാരുടെ വീട്ടിൽ കക്കാൻ വന്നു, പക്ഷേ എന്റെ കഷ്ടകാലം, ഇവർ ഉറങ്ങിയിട്ട് കക്കാന്ന് വിചാരിച്ചതാ, ഞാൻ ഉറങ്ങിപ്പോയി അവർ ഉറങ്ങിയില്ല, അതാണപ്പോ ഉണ്ടായത്. അഞ്ചു പേരും കൂടെ ബഹളം. പാവം ആ ചെട്ടിയാരുടെ ഒരു സ്ഥിതി കണ്ട് ഞാൻ വിഷമിച്ച് ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. നേരം വിളിച്ചു പോയപ്പോ പിടിക്കപ്പെട്ടു. ഇയാളെ അഞ്ചു ഭാര്യമാരും കൂടെ ഉപദ്രവിക്കുന്നത് കണ്ടു എന്നാണ് ഈ കള്ളം പറഞ്ഞു.
ഈ ചെട്ടിയാർന്ന് പറയാൻ കാരണം ചെട്ടിയാർമാരെ കളിയാക്കിയതല്ല, ചെട്ടിയാർമാരെ സാധാരണ വ്യാപാരികളാണ്. ഈ ജീവനും ഒരു വ്യാപാരിയാണ്. ലോകത്തിൽ കർമ്മവ്യാപാരം നടത്താനായിട്ട് വന്നിരിക്കുക, കൊടുക്കലും വാങ്ങലും കൊടുക്കലും വാങ്ങലും. ഒരേ വീട്ടിൽ അഞ്ച് ഭാര്യമാരെന്ന് പറയുന്നത് ഈ അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളോടുകൂടെ ഒരു വീടാവുന്ന ശരീരമാവുന്ന വീട്ടിൽ ഇരിക്കുന്ന ഈ ജീവനാവുന്ന ചെട്ടിയാർക്ക് എവിടെ സൗഖ്യം? ഇവിടെ അഞ്ചെണ്ണവും കൂടെ ഉപദ്രവിക്കുകയാണ്. അതിൽ ഏതെങ്കിലും ഒന്ന് ഉപദ്രവിച്ചാൽ തന്നെ കഷ്ടം. ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മനഃ. ഭാഗവതത്തിൽ അഞ്ചു ഉദാഹരണങ്ങളെ പറഞ്ഞു ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾക്ക്. മഴ പെയ്താൽ കുറച്ചു കഴിഞ്ഞാൽ ഈ പാറ്റകളൊക്കെ വരും, തീയിൽ വന്ന് വീണ് സ്വയം ചാകും. അതുപോലെ കണ്ണ്, പാറ്റകൾക്ക് ഈ ദൃഷ്ടി, എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അതിൽ പോയി ചാടാനുള്ള കൊതി. അതുപോലെ മനുഷ്യന് ദൃഷ്ടിക്ക് അടിമപ്പെട്ട് പോയി പോകും. ഗന്ധം, വണ്ട് പുഷ്പത്തിലുള്ള സുഗന്ധത്തിന് പുഷ്പത്തിൽ കുടുങ്ങി ചത്തുപോകും. നരത്വം ദേവത്വം നഗവന മൃഗത്വം മശകതാ പശുത്വം കീടത്വം ഭവതു വിഹഗത്വാദി ജനനം സദാ ത്വത്പാദാബ്ജസ്മരണ പരമാനന്ദ ലഹരീ വിഹാരാസക്തം ചേത് ഹൃദയമിഹ കിം തേന വപുഷാ. ഈ ശരീരം തന്നെ ഭഗവത് പ്രാപ്തിക്കുള്ളതാണ്. ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. അതിനെ വ്യർത്ഥമാക്കി കളഞ്ഞാൽ വലിയ നഷ്ടമാണ്. മഹതീ വിനഷ്ടി. ഈ അഞ്ചിന്ദ്രിയങ്ങളും ഭഗവത് ഭക്തിക്ക്, യോഗപരിശീലനത്തിന് ഗീതയിൽ പറയുന്ന ഈ സ്ഥിതപ്രജ്ഞത്വത്തിന് സഹായിക്കുകയും ചെയ്യും, വിപരീതമായിരിക്കുകയും ചെയ്യും. തമിഴില് ശിവ തിരുവാചകം എന്നൊരു കൃതിയുണ്ട്. അതിൽ മാണിക്യവാചകർ പറയുന്നു, കള്ളപ്പുലൻ ഐന്തും വഞ്ചനയെ ചെയ്യ. അഞ്ച് ഇന്ദ്രിയങ്ങളും വഞ്ചിക്കണമെന്നാണ്. അത് അകമയ്ക്ക് ജ്ഞാനം പ്രകാശിക്കണവരെ ഇന്ദ്രിയങ്ങൾ വഞ്ചിക്കും. അല്പം അകമയ്ക്ക് ജ്ഞാനദീപം തെളിഞ്ഞാലോ ഇതേ ഇന്ദ്രിയങ്ങൾ തന്നെ പ്രകാശാത്മകമായിട്ട് തീരുകയും ചെയ്യും. ഇന്ദ്രിയങ്ങൾ തന്നെ പ്രകാശസ്ഥാനങ്ങളായിട്ട് തീരുകയും ചെയ്യും. രണ്ടും ഭാവത്തിനെ ആശ്രയിച്ചിരിക്കുന്നു. തൻ്റെ അഹങ്കാരത്തിനെ ആശ്രയിച്ചുകൊണ്ട് ഇന്ദ്രിയം നിഗ്രഹിക്കാനും മനസ്സിനെ അടക്കാനും മറ്റുമൊക്കെ ശ്രമിക്കുമ്പോൾ ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മനഃ. മനസ്സിനെ ഹടാതെ പിടിച്ചുകൊണ്ടുപോകും. വളരെ മെനക്കെട്ട് യോഗത്തിൽ ഉയർന്ന തലത്തിലെത്തും, അവിടുന്ന് ചടപടാന്ന് ചുവട്ടിലേക്ക് വരും. ഒരു ചെറിയൊരു പതർച്ച മതി. നമ്മളുടെ അഹങ്കാരത്തിനെ ആശ്രയിച്ചു കൊണ്ടുള്ള യാത്രയാണെങ്കിൽ ഒരു ചെറിയ പതർച്ച മതി, ചുവട്ടിൽ വീഴാം. രാമകൃഷ്ണ പരമഹംസർ ഒരു എക്സാമ്പിൾ, ഉദാഹരണം പറയണത്, ഒരു അച്ഛനും മകനും കൂടെ കടയിലേക്ക് ബാസാറിൽ പോവുകയാണെങ്കിൽ, ചന്തയിൽ പോവുകയാണെങ്കിൽ, ചില കുട്ടികൾ അച്ഛൻ്റെ അടുത്ത് പറയും, അച്ഛൻ്റെ കൈ ഞാൻ പിടിച്ചോളാം എന്ന് പറയും. ബുദ്ധിയുള്ള അച്ഛനാണെങ്കിൽ സമ്മതിക്കില്ല അല്ലേ. കുട്ടി അച്ഛൻ്റെ കൈ പിടിച്ചാൽ എപ്പോൾ വേണമെങ്കിലും കുട്ടി വിട്ടുപോകും. അച്ഛനാണോ കുട്ടിയുടെ കൈ പിടിക്കണമെങ്കിലോ കുട്ടിക്ക് നല്ല അച്ഛന് ധൈര്യമായിട്ടിരിക്കാം, കുട്ടി ഒരിക്കലും വിട്ടുപോകില്ല. അതേപോലെ നമ്മൾ ഭഗവാനെ പിടിക്കുന്നതിനും ഭഗവാൻ നമ്മളെ പിടിക്കുന്നതിനും വ്യത്യാസമുണ്ട്. ഇവിടെ യതതോഹ്യപി കൗന്തേയാ, ഭക്തിമാർഗത്തിൽ അങ്ങനെ ഒരു ലാളിത്യം. ഇന്ദ്രിയ നിഗ്രഹം മനോനിഗ്രഹം ഒക്കെ വളരെ സുലഭം. യോഗമാർഗത്തിൽ ഈ ജീവൻ അവന്റെ പ്രയത്നത്തിനെ ആശ്രയിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിഷമമുണ്ട്. സോപാനപന്തോ പതിത്തോ യഥ, വിവേക ചൂടാമണിയിൽ പറയുന്ന ഒരു പന്ത് ഒരു പടിയിൽ മേലെ വീണാൽ പിന്നെ അവിടുന്ന് ചുവട്ടിൽ വന്നിട്ട് നിൽക്കുകയുള്ളൂ. സോപാനപങ്ക്തി എന്ന് വെച്ചാൽ പടി, പടിയിൽ മുകളിൽ വീഴുന്ന പന്ത് അവിടുന്ന് പടിപടിയായി ചുവട്ടിലേക്ക് വരും. ഡണ്ടൻ ഡടണ്ടൻ ഡടരണ്ട ഡണ്ടൻ, കേട്ടിട്ടുണ്ടോ?
കാളിദാസന്റെ ഒരു ശ്ലോകമാണ്. കാളിദാസനോട് രാജാവ് ഒരു പദപ്രശ്നം ചോദിച്ചു അത്ര. എന്ത് പദപ്രശ്നം എന്ന് വെച്ചാൽ ഒരു ശ്ലോകം കൊടുത്താൽ ബാക്കി മൂന്ന് ശ്ലോകം ഉണ്ടാക്കുക, ഒരു ലൈൻ കൊടുത്താൽ ബാക്കി മൂന്ന് പാദം. അപ്പൊ എന്തു കൊടുത്താലും കാളിദാസൻ എഴുതുന്നത് കണ്ടപ്പോ ഭോജന്റെ സദസ്സിലുള്ള കുറച്ച് കവികളൊക്കെ കാളിദാസനെ എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് കുരുക്കണം എന്ന് പറഞ്ഞു. അവർ രാജാവിനോട് പറഞ്ഞു, ഞങ്ങളൊരു പദം പറയാം, നാലാമത്തെ പാദം ഒരു ശ്ലോകത്തിൻ്റെ, ബാക്കി മൂന്ന് പാദം കാളിദാസനെ കൊണ്ട് എഴുതിപ്പിക്കണം എന്നാണ്. എന്താ നാലാമത്തെ പാദം എന്ന് വെച്ചാൽ ഡണ്ടൻ ഡടൻഡൻ ഡടരണ്ട ഡണ്ടൻ. അവർ വെറുതെ ഈ എട്ടക്ഷരം തയ്ക്കുന്ന രീതിയിൽ അക്ഷരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു അത്രയേ ഉള്ളൂ, ബാക്കി മൂന്ന് പാദം എഴുതണം. അപ്പൊ കാളിദാസൻ ഇതിങ്ങനെ ആലോചിച്ച് നടക്കായിരുന്നു അത്രേ. അപ്പോ രാജ്യത്തിൽ എന്തോ ഒരു പ്രത്യേക ഒരു അഭിഷേകം നടക്കും. ആ അഭിഷേകത്തിന് രാജകുമാരി ഒരു കുളത്തിൽ നിന്നും സ്വർണക്കുടത്തിൽ വെള്ളം എടുത്തുകൊണ്ട് പടിപ്പടി പടിപ്പടിയായി കയറി മുകളിലേക്ക് പോകുന്നു. മുകളിലെത്തിയപ്പോൾ ആ കുടം കയ്യിൽ നിന്നും വഴുത്തി പടിയിൽ വീണു. കാളിദാസന് ശ്ലോകം കിട്ടി. രാജ്യാഭിഷേകേ മദവിഹ്വലായ ഹസ്തച്യുതോ ഹേമഘടസ്തരുണ്യ സോപാനമാസാദ്യ കരോതി ശബ്ദം ഡണ്ടൻ ഡടൻഡൻ ഡടരണ്ട ഡണ്ടൻ. രാജ്യാഭിഷേകേ മദവിഹ്വലായ, ഈ അഭിഷേകത്തിനായി പോകുന്ന ഈ രാജകുമാരി അല്ലെങ്കിൽ രാജ്ഞി അല്ലെങ്കിൽ ഒരു സ്ത്രീ, ഹസ്തച്യുതോ ഹേമഘട, സ്വർണക്കുടം കയ്യിൽ വെച്ചുകൊണ്ട് പടി കയറി, സോപാനമാസാദ്യം മുകളിലുള്ള പടിയിൽ നിന്നും വീഴാൻ തുടങ്ങിയ ആ കുടം ശബ്ദിച്ചു അത്രേ, ഡണ്ടൻ ഡടൻഡൻ ഡടരണ്ട ഡണ്ടൻ. അതുപോലെ ഈ ജീവനും യോഗപദത്തിൽ സ്വന്തം പരിശ്രമത്തിനെ ആശ്രയിച്ചു കൊണ്ട് പോകുമ്പോൾ എവിടെ എവിടെയെങ്കിലും ചുതി വരാം. ഭഗവാന്റെ കൃപയെ ആശ്രയിച്ചുകൊണ്ട്, ഭഗവാൻ ഗീതയിൽ സാധനയ്ക്ക് ഒരു അധിഷ്ഠാനം തന്നിട്ടുണ്ട്, ഒരു മൂലധനം. എന്താ മൂലധനം എന്ന് വെച്ചാൽ ശരണാഗതി. മാം ആശ്രിത്യ യതന്തി ഏ, ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് യത്നം, ജഗത്തിനെ മുഴുവൻ നടത്തുന്ന ആ ശക്തിയെ ആശ്രയിച്ചുകൊണ്ട് യത്നം. അങ്ങനെ സത്യത്തിനെ കണ്ടെത്തിയ ഭക്തന്മാരൊക്കെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങളൊന്നും ചെയ്തില്ല, ഭഗവത് കൃപ കൊണ്ട് സത്യം കിട്ടി. അവിടെ ഇന്ദ്രിയ നിഗ്രഹത്തിനുള്ള കഷ്ടമോ മനോനിഗ്രഹത്തിനുള്ള കഷ്ടമോ യാതൊന്നുമില്ല. എന്താന്ന് വെച്ചാൽ ശ്രദ്ധയെ തന്നിൽ നിന്നും ഭഗവാനിലേക്ക് തിരിച്ചുവിട്ടു, ജഡത്തിൽ നിന്നും ചൈതന്യത്തിലേക്ക് ശ്രദ്ധ തിരിഞ്ഞു. എത്ര കാലം ജഡത്തിൽ ശ്രദ്ധയിരിക്കുന്നു അത്രകാലം അപൂർണമായി ഇരുന്നു കൊണ്ടിരിക്കും. എപ്പൊ ശ്രദ്ധ ചൈതന്യത്തിലേക്ക് തിരിയുന്നു അപ്പോ നമ്മളുടെ അനുഭൂതി പൂർണ്ണമായിട്ട് തീരും. ശ്രദ്ധ എവിടെ ഇരിക്കണോ അവിടെ വസ്തു ഉണ്ട്. ശ്രദ്ധ ഭഗവാനിലാണെങ്കിൽ ഭഗവാന്റെ ചുമതലയാണ് ഈ ജീവനെ ഗ്രഹിക്കേണ്ടത്, പിടിച്ചുകൊണ്ട് നടത്തേണ്ടത്. അപ്പോ ഈ ജീവൻ ജീവപ്രയത്നത്തിനെ ആശ്രയിച്ചുകൊണ്ട് അഹങ്കാരത്തിനെ ആശ്രയിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ യഥതോഹ്യപി കൗന്ദേയ പുരുഷസ്യ വിവശ്യത ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസവം മന. മെനക്കിട്ട് തൻ്റെ അഹങ്കാരത്തിനെ ആശ്രയിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾ ചിലപ്പോൾ ചലിപ്പിച്ചു കളയും. ഭഗവത് കൃപയെ ആശ്രയിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഹ വശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. താനി സർവാണി സംയമ്യ, താനി ഇന്ദ്രിയാണി, ഇന്ദ്രിയങ്ങളെ മുഴുവൻ സംയമനം ചെയ്ത് മത്പരഹ ആസീത, ഭഗവാനെ ഗതി എന്നിരിക്കുക. ഇന്ദ്രിയ നിഗ്രഹത്തിനും മനോനിഗ്രഹത്തിനും പോലും ഈശ്വരനെ ആശ്രയിച്ചു കൊണ്ടുവേണം യത്നം ചെയ്യാൻ. അഥവാ നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ശക്തി പോലും ഭഗവാന്റെ കയ്യിൽ ഏൽപ്പിക്കുക. എന്നുവെച്ചാൽ രണ്ടു മാർഗമേ ഉള്ളൂ, ഒന്നിൽ ശരണാഗതി അല്ലെങ്കിൽ ആത്മവിചാരം. ആത്മവിചാരം മനസ്സിനെ ബോധപൂർവം മൂലത്തിൽ അടക്കുന്നത് ആത്മവിചാരം. ആ മൂലത്തിനെ തന്നെ ഭഗവത് സ്വരൂപമായി കരുതിക്കൊണ്ട് അടങ്ങിക്കൊടുക്കുന്നത് ശരണാഗതി. ഇത് രണ്ടായാലും ഈ ജീവന് സത്യാനുഭവം ഉണ്ടാകും. അതാണ്
വശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത, ഇന്ദ്രിയങ്ങളൊക്കെ തന്നെ ആരുടെ വശത്തിൽ ഇരിക്കുന്നുവോ, എന്നുവെച്ചാൽ അയാൾക്ക് യോഗത്തിന് സഹായമായിട്ട്, ഭക്തിക്ക് സഹായമായിട്ട്, ഭഗവത്ധ്യാനത്തിന് സഹായമായിട്ട് ഇരിക്കുന്നുവോ, അവന് അവൻ്റെ ശാന്തി അനുഭവം, ആന്തരികമായ അനുഭവം ചലിക്കാതെ പൂർണ്ണമായിട്ട് നിൽക്കും. ഇത്രയും പറഞ്ഞ് ഇനി അടുത്ത രണ്ട് ശ്ലോകം മനസ്സ് എങ്ങനെ പടിപടി പടിപടിയായിട്ട് പതിക്കുന്നു. ഇപ്പൊ സത്സംഗത്തിൽ നമ്മൾ കുറച്ചു ദിവസം ഈ വിഷയങ്ങളൊക്കെ കേട്ടു, മനസ്സ് അല്പമൊക്കെ ഒന്ന് ശാന്തമായി, അങ്ങനെ തന്നെ ഇരിക്കാൻ പാടില്ലേ മനസ്സിന്, ആ സ്ഥിതിയിൽ തന്നെ ഇരുന്നൂടെ, പിന്നെയും എന്തിന് അത് ചലിക്കണം, എന്തിന് ചഞ്ചലമാവണം, എങ്ങനെ അത് പടിപടിയായിട്ട് ഭഗവാനെ വിട്ട് വിഷയത്തിലേക്ക് പോകുന്നു, ആ കാരണം എന്താ, ആത്മാനുഭവം എന്തുകൊണ്ട് ഈ ജീവന് നഷ്ടപ്പെട്ടു പോകുന്നു, അതിനുള്ള കാരണമാണ് ഭഗവാൻ അടുത്ത രണ്ട് ശ്ലോകത്തിലും പറയുന്നത്. അത്യത്ഭുതമായ ഒരു മാനസിക ദർശനമാണ് അടുത്ത രണ്ട് ശ്ലോകങ്ങൾ. മനഃശാസ്ത്രം എന്ന് നമ്മൾ പറയണമല്ലോ, മനഃശാസ്ത്രത്തിൻ്റെ മുഴുവൻ ആകത്തുകയാണ് അടുത്ത രണ്ട് ശ്ലോകങ്ങൾ. നോക്കാം. ധ്യായതോ വിഷയാൻ പുംസഹാം സംഗസ്തേഷൂപജായതേ സംഗാത് സഞ്ജായതേ കാമഃ കാമാത് ക്രോധോ വിജായതേ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതിവിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശഃ ബുദ്ധിനാശാത് പ്രണശ്യതി. ഇവിടെ ബുദ്ധി എന്നുള്ള ഒരു വാക്ക്, ബുദ്ധി എന്ന് വെച്ചാൽ ബ്രെയിൻ എന്നുള്ള അർത്ഥത്തിലല്ല. ബുദ്ധി എന്ന് വെച്ചാൽ ജ്ഞാനം എന്നുള്ള അർത്ഥത്തിലാണ് ഭഗവാൻ ഇവിടെ ബുദ്ധി എന്നുള്ള പദം പ്രയോഗിക്കുന്നത്. ഗീതയിൽ ബുദ്ധി എന്നുള്ളത് അഹങ്കാരക്ഷയം കൊണ്ട് ഏർപ്പെടുന്ന ഒരു അനുഭവമാണ് ബുദ്ധി. ഭഗവാൻ തന്നെ പറയുന്നു, ആരെന്നെ പ്രേമത്തോടെ ഭക്തി ചെയ്യുന്നുവോ, ഭജിക്കുന്നുവോ, അവർക്ക് ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏന മാം ഉപയാന്തിത്തെ. എന്നെ പ്രീതിപൂർവം ഭജിക്കുന്നവർക്ക് ഞാൻ ബുദ്ധിയോഗത്തിനെ കൊടുക്കുന്നു, ആ ബുദ്ധിയോഗം കൊണ്ട് അവരെന്നെ പ്രാപിക്കുന്നു. അപ്പോൾ ബുദ്ധിയോഗം എന്നുള്ളത് ഭഗവാനെ പ്രാപിക്കാനുള്ള ഡയറക്റ്റ് പാത്താണ്, അഹങ്കാരക്ഷയം കൊണ്ട്. അല്ലാതെ ബുദ്ധി ബ്രെയിൻ അല്ല. പലപ്പോഴും നമ്മളുടെ ബ്രെയിൻ സാക്ഷാത്കാരത്തിന് തടസ്സമാണ്. ഒരിക്കൽ നാരദൻ ബ്രഹ്മാവിനെ കാണാനായിട്ട് ചെന്നു. നാരദൻ്റെ അച്ഛനാണല്ലോ ബ്രഹ്മാവ്. അപ്പോൾ ബ്രഹ്മാവ് വളരെ ടെൻഷനിലിരിക്കുകയാണ്. നാരദ മഹർഷി ചോദിച്ചു, അച്ഛന് എന്തു പറ്റി, എന്തോ വിഷമം തോന്നണമല്ലോ. അതെ, ഞാനൊരു അബദ്ധം ചെയ്തു. എന്താ അബദ്ധം ചെയ്തതെന്ന് വെച്ചാൽ, ഈ സൃഷ്ടിക്കുന്നതിൻ്റെ ഇടയിൽ കുറേ ആളുകളുടെ തലയ്ക്കകത്ത് ബ്രെയിൻ വയ്ക്കാൻ അങ്ങോട്ട് മറന്നുപോയി. അതുകൊണ്ട് അവരൊക്കെ പാവം ലോകത്തിൽ വളരെയധികം വിഷമിക്കുന്നുണ്ടാവും. അതുകൊണ്ട് നാരദനോട് പറഞ്ഞു, ഭൂമിയിൽ ഒന്ന് പോയി അവരൊക്കെ എങ്ങനെ ജീവിക്കണു ഒന്ന് നോക്കിയിട്ട് വരാ. നാരദൻ ഭൂമിയിൽ അന്വേഷിക്കാനായിട്ട് ചെന്ന് തിരിച്ചു വന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അത്രേ അച്ഛാ, ഇനിയൊക്കെ അങ്ങനെ സൃഷ്ടിച്ചാൽ മതി, കാരണം അത് ഇല്ലാത്തവരാണ് ഇപ്പൊ തൽക്കാലം കുറച്ച് സമാധാനമായിട്ടിരിക്കുന്നത്. കബീറുടെ ഒരു കഥയുണ്ട്. കബീർദാസ്, കബീറിന് രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. കമാലിന് ഒരു മകൻ, പെൺകുട്ടിക്ക് ഒരു പേരുണ്ട്. കബീർ ദിവസം നാമസങ്കീർത്തനം ചെയ്യും.
രാമനാമം ഭക്തം വേണം, ഭക്തന്മാർക്ക് ഉപദേശം കൊടുക്കും. അപ്പൊ കബീറിന്റെ സത്സംഗത്തിന് ധാരാളം ആളുകൾ വരും ദിവസം. അവർക്കൊക്കെ അവിടെ തന്നെ നാമസങ്കീർത്തനം ചെയ്ത് ഭജന ചെയ്ത് അവിടെ തന്നെ ചാപ്പാടും. കബീറിന് അത്ര പണക്കാരനൊന്നുമല്ല, തുണി നെയ്ത് കിട്ടുന്ന പണമാണ്, പരമദാരിദ്ര്യമാണ് പലപ്പോഴും. ഒരിക്കൽ കബീറിന്റെ മകളും മകനും അവർക്ക് രണ്ടുപേർക്കും തോന്നി അച്ഛനെ ഈ വരുന്നവരൊക്കെ വെറുതെ പറ്റിക്കുകയാണ്. അവരൊക്കെ വലിയ ഭക്തിയുള്ള പോലെ രുചിയുള്ള പോലെ ഒക്കെ വരുന്നു, വന്നിട്ട് സുഖമായി ശാപ്പാട് കഴിച്ചിട്ട് പോണു. ഒരാളും വാസ്തവത്തിൽ ഈ സത്യം അറിയണമെന്ന് ആഗ്രഹമുള്ളവരല്ല എന്ന് ഈ മകനും മകൾക്കും ഒരു തോന്നൽ. അവരും വലിയ ഉയർന്ന ആളുകളാണ്. അവർ പലവട്ടം കബീറിനോട് ഉപദേശിച്ചു നോക്കി, അച്ഛനോട് പറഞ്ഞു, അച്ഛ ഇങ്ങനെ എല്ലാവരെയും വിശ്വസിക്കരുത്, ഇവർ പലരും ഈ സത്യം അറിയാൻ യോഗ്യരേ അല്ല. അവരൊക്കെ ഭക്തന്മാരെ പോലെ നടിക്കുകയാണ്. സത്യം അറിയാനുള്ള യോഗ്യത എന്താണ്? തന്നെ പരിപൂർണമായി ഭഗവാനോ ഗുരുവനോ അർപ്പിക്കാനുള്ള ഒരു ശരണാഗതി ഭാവം ഉണ്ടാവണം. അങ്ങനെയുള്ളവർക്കേ ഈ സത്യം പ്രകാശിച്ചു കിട്ടുകയുള്ളൂ. ഇവരാരും അതിന് തയ്യാറാവുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പൊ കബീർ തമാശയായിട്ട് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യും, മകളോട് പറഞ്ഞു നാളെ നമുക്ക് ഇവിടെ ഒരു ഡ്രാമ നടത്താം. എന്താ നാടകം എന്ന് വെച്ചാൽ, കബീറിന്റെ വീട്ടിന് മുമ്പിൽ ഒരു ബോർഡ് എഴുതി വെച്ചു. ദിവസം അച്ഛന് വരുന്ന സത്സംഗത്തിന് വരുന്ന ആളുകൾക്കായിട്ട് ഈ ബോർഡ് കബീറിന്റെ മകൻ പുറത്തുനിന്ന് അവരോടൊക്കെ പറയുകയും ചെയ്തു, ഇന്ന് സത്സംഗത്തിലേക്ക് പോകണമെങ്കിൽ ഇന്ന് പോകുന്നവർക്കൊക്കെ എൻ്റെ അച്ഛൻ പരാഭക്തി കൊടുക്കും, അവർക്കൊക്കെ ഭഗവത് അനുഭവം ഉണ്ടാകും. പക്ഷേ വൺ കണ്ടീഷൻ. എന്താ കണ്ടീഷൻ എന്ന് വെച്ചാൽ, പോകുന്ന വഴിയിൽ തല മുറിച്ചു വെച്ചിട്ട് പോകണം. തല മുറിച്ച് അകത്ത് പോയാൽ അച്ഛൻ തലയില്ലാതെ തന്നെ അനുഭൂതി കൊടുക്കും, പിന്നീട് തലയൊക്കെ വേണമെങ്കിൽ വെച്ചു തരാം. ഒരു ഡ്രാമ. തല മുറിക്കണം. കബീറിന്റെ മകള് കയ്യിലൊരു ഉണ്ണിത്തണ്ട്, ഉണ്ണിത്തണ്ട് കൊണ്ട് ഉണ്ടാക്കിയ ഒരു കത്തി. അത് കണ്ടാൽ നല്ല കത്തി പോലെ തോന്നുകയും ചെയ്യണു. അതും പിടിച്ചുകൊണ്ട് നിൽക്കണുണ്ട്. ആരെങ്കിലും വരാനുണ്ടോ? കുറേ ആളുകൾ, അതെ ഞാൻ വീട്ടിൽ അരി വാങ്ങിക്കാൻ മറന്നുപോയി, പോയിട്ട് വരാമെന്ന് പറഞ്ഞു ഒരു കുറേ പേര് പോയി. വേറെ പല ആളുകളും പല കാരണങ്ങളും പറഞ്ഞ് അവിടുന്ന് പോയി. അവസാനം ഒരു നാല് പേര് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആശ്ചര്യം തോന്നി, നാല് പേര് അർപ്പണം ചെയ്യാൻ തയ്യാറായിട്ട് കിട്ടിയല്ലോ. അതിൽ ഒരാൾ പറഞ്ഞു ഞാൻ തയ്യാറാണ്, മുന്നോട്ട് വന്നു. ബാക്കി മൂന്ന് പേര് ക്യൂവിൽ നിൽക്കുന്നുണ്ട്. അയാളെ ഈ പെൺകുട്ടി അകത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി, ആ കത്തിയുണ്ടല്ലോ അതിൽ ചുവന്ന ചായം പൂശിയിട്ട് അയാളെ കബീറിൻ്റെ അടുത്തേക്ക് പറഞ്ഞ് അയച്ചിട്ട് ഈ കത്തിയും കൊണ്ട് പുറത്തേക്ക് വന്നു. പുറത്ത് വരുമ്പോൾ ബാക്കി മൂന്നാളെയും കാണാനില്ല. ഇതാണ്. അപ്പോൾ സത്യത്തിനെ അറിയണമെങ്കിൽ നമ്മളുടെ ഈ യുക്തിചിന്ത ചെയ്യുന്ന ബുദ്ധി ആവശ്യത്തിൽ അധികം, ഇറ്റ് ഈസ് എ ടോട്ടൽ ഡിസ്റ്റർബൻസ്. ആ ഡിസ്റ്റർബൻസിന് ആ ബുദ്ധി അല്പമൊന്ന് നമുക്ക് വഴിവിട്ട് തരണം. ഈ സ്ഥൂല ബുദ്ധി വഴിവിട്ട് തരുമ്പോൾ ഉള്ളിൽ ഹൃദയത്തിൽ തെളിയുന്ന സൂക്ഷ്മമായ ബുദ്ധിയുടെ പേരാണ് ഇവിടെ ജ്ഞാനം എന്നുള്ളത്. അത് തന്നെ ഭഗവാൻ ഇവിടെ ബുദ്ധി എന്നുള്ളത് കൊണ്ട് പറയുന്നു. ആത്മവിചാരം ചെയ്യാനുള്ള ശക്തി. നമ്മളെപ്പോഴും പറയണമല്ലോ, ഞാൻ ആരാണ്, ഞാൻ എന്താണ് എന്ന് ശ്രദ്ധിക്കാനുള്ള ശക്തിക്കാണ് ഭഗവാൻ ഇവിടെ ബുദ്ധി എന്ന് പറയുന്നത്. അതായത് ശരീരത്തിൽ നിന്നും വ്യതിരിക്തമായിട്ടുള്ള ഒരു ബോധസ്ഫൂർത്തിയെ അല്പം ശ്രദ്ധിക്കാൻ ഉള്ള സൂക്ഷ്മതയ്ക്ക് പേരാണ് ബുദ്ധി. ആ സൂക്ഷ്മത മനസ്സ് എത്ര കണ്ട് സ്ഥൂലമാവുന്നു അത്ര കണ്ട് നഷ്ടപ്പെടും. ആ സൂക്ഷ്മത നഷ്ടപ്പെടുന്നതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ നഷ്ടം എന്നാണ്. ആ സൂക്ഷ്മത ശ്രദ്ധയാണ്. ആ ശ്രദ്ധ നഷ്ടപ്പെടുന്നതാണ് ഏറ്റവും വലിയ നഷ്ടം. എന്താന്ന് വെച്ചാൽ പിന്നെ ഈ ജീവൻ ഒന്നിനും കൊള്ളില്ല. അയാൾ തിന്നാനും ഉറങ്ങാനുമേ കൊള്ളുള്ളൂ. ഈശ്വരപ്രാപ്തിക്ക് ഈ ജീവൻ ഒന്നും പ്രയോജനപ്പെടില്ല. ആ പതനം എങ്ങനെ സംഭവിക്കണോ അതിന് ഭഗവാൻ കാരണം പറയാണ്, ബുദ്ധിനാശാത് പ്രണശ്യതി. ഒരു മനുഷ്യൻ നശിക്കുന്നത് ബുദ്ധി നശിക്കുമ്പോഴാണ്. എന്നുവെച്ചാൽ ധ്യാനിക്കാനുള്ള ശക്തി നശിക്കുമ്പോൾ, ഭക്തി ചെയ്യാനുള്ള ശക്തി നശിക്കുമ്പോൾ, ഭഗവാനെ ആരാധിക്കാനുള്ള ശക്തി നശിക്കുമ്പോൾ,
കുറച്ചുകൂടെ എളുപ്പത്തിൽ പറഞ്ഞാൽ ശാന്തിയായിട്ടിരിക്കാനുള്ള ശക്തി നശിക്കുമ്പോൾ, സമാധാനമായിട്ടിരിക്കാനുള്ള ശക്തി മനുഷ്യന് നശിക്കുമ്പോൾ ഇവൻ നശിച്ചു. സദാചപലമായി പതറിക്കൊണ്ടിരിക്കുന്ന ആള്, അല്പനേരം വെറുതെ ഇരിക്കാൻ കഴിയാത്ത ആള്, അയാള് ജീവിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. അല്പനേരം ചുമ്മാ ഇരിക്കാൻ പറ്റാത്ത ആൾക്ക് എന്തിനും കൊള്ളും? അകമേക്കുള്ള ശാന്തി, ആ ശാന്തി നഷ്ടപ്പെട്ടാൽ ശരീരമേ ഭാരം. ഭാരോ അവിവേകീന ശാസ്ത്രം, ഭാരോ ജ്ഞാനം ച രാഗിണ. അശാന്തസ്യ മനോഭാര, ഭാര അനാത്മവിധ വപുഹു എന്നാണ്. വിവേകമില്ലാത്തവന് ശാസ്ത്രം ഭാരം, വിഷയങ്ങളോട് രാഗമുള്ളവന് ജ്ഞാനം ഭാരം, ശാന്തി ഇല്ലാത്തവന് മനസ്സ് ഭാരം, ഭഗവത് ഭക്തി ഇല്ലാത്തവന്, ആത്മവിചാരം ചെയ്യാനുള്ള ശക്തി ഇല്ലാത്തവന് ശരീരമേ ഭാരം. ഈ ഒരു പതനം സംഭവിക്കാൻ ബുദ്ധിനാശം കാരണം. ബുദ്ധി എങ്ങനെ നശിക്കുന്നു? സ്മൃതിഭ്രംശാത് എന്നാണ്. നമ്മളെ തന്നെ നമ്മൾ അല്പം മറന്നു കളയുമ്പോഴാണ് ബുദ്ധി നശിക്കുന്നത്. ഞാൻ ഇന്നലെ രാവിലെ ഇവിടെ ഒരു കഥ പറഞ്ഞു. വളരെ പ്രസിദ്ധനായ ഒരു റൈറ്റർ, ഒരു ചൗധരി, അദ്ദേഹം ഒരു വളരെ പ്രസിദ്ധനായ ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ, ഒരു അധ്യാപകൻ, വളരെ അടുത്ത കൂട്ടുകാരൻ, അധ്യാപകൻ ഇദ്ദേഹത്തിൻ്റെ ആത്മമിത്രമായതുകൊണ്ട് ആ ജീവചരിത്രത്തിൽ, ആത്മകഥയിൽ ഒരു ചാപ്റ്റർ എൻ്റെ പ്രിയ സുഹൃത്തായ അധ്യാപകൻ എന്നാണ്. അപ്പൊ ഈ അധ്യാപകൻ ഒരു സ്റ്റേജിൽ തൻ്റെ കൂട്ടുകാരനായി ചൗധരിയെ കാണാനായിട്ട് വരികയാണ്. വരുമ്പോൾ ഇദ്ദേഹത്തിന് അംനീഷ്യ, ബ്രെയിനിൽ ഒന്നും ഓർമ്മയില്ല, ഒരുപാട് കാര്യങ്ങൾ മറന്നുപോയിരിക്കുന്നു ഇദ്ദേഹത്തിൻ്റെ ബ്രെയിനിൽ നിന്ന്. ഈ കൂട്ടുകാരനെ ഓർമ്മയില്ല. അപ്പൊ ഈ കൂട്ടുകാരൻ തന്നെ ഓർമ്മിപ്പിക്കാൻ കഴിയുന്നതും ശ്രമിച്ചു. തൻ്റെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, രണ്ടുപേരും ഒന്നിച്ച് പഠിച്ചത് പറഞ്ഞു കൊടുത്തു, കളിച്ചത് പറഞ്ഞു, എന്തു പറഞ്ഞാലും ഓർമ്മ വരണില്ല. അവസാനം ആത്മകഥ, അപ്പോഴാണ് ഓർമ്മ വന്നത്. ആത്മകഥയിൽ ഒരു അധ്യായം തന്നെ കുറിച്ചാണല്ലോ. ആ ആത്മകഥ എടുത്ത് കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഈ അധ്യായം നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ വായിക്കാനൊക്കെ ബുദ്ധിയുണ്ട്. ആ പുസ്തകം എടുത്ത് ഈ എഴുത്തുകാരൻ ആ അധ്യായം മുഴുവൻ വായിച്ചു, കണ്ണുനീര് വിട്ടു. കണ്ണീര് വിട്ടുകൊണ്ട് ഈ അധ്യാപകനോട് ചോദിച്ചു, പുസ്തകം വളരെ നന്നായിട്ടുണ്ട്, ഈ ചൗധരി ആരാണെന്നാണ്. എന്ത് ചെയ്യാൻ പറ്റും, തന്നെയെ മറന്നുപോയിരിക്കണം. അതുപോലെ നമുക്കും വലിയൊരു നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ചിരിക്കണു, നമ്മളും ഇതേ അബദ്ധത്തിലാണ് ഇരിക്കുന്നത്. നമുക്കും ആളെ നഷ്ടപ്പെട്ടു പോയിരിക്കണു. സ്വാമി രാമതീർത്ഥന് ഒരു കഥ പറയും. ഒരാള് അമ്പലത്തിലെ എല്ലാ വരുന്നവർക്കൊക്കെ മധുര പലഹാരം വിതരണം ചെയ്തു അത്രേ. നമ്മളെന്താ എന്തെങ്കിലുമൊക്കെ നല്ലത് സംഭവിക്കാൻ സന്തോഷത്തിൽ കൊടുക്കും. അപ്പൊ ഇയാൾ എന്തിനാ മധുരപലഹാരം വിതരണം ചെയ്തത്? എല്ലാവരും ചോദിച്ചു, എന്താ വിശേഷം? അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ ഒരു പുതിയ കാറ് വാങ്ങി. ഓ, അതിനാണോ മധുരപലഹാരം? അല്ലല്ല, കഴിഞ്ഞ ആഴ്ച വാങ്ങി, ഇന്നലെ അത് കട്ടോണ്ട് പോയി ആരോ, അതിനാണിപ്പോ മധുരപലഹാരം വിതരണം. കാറ് മോഷണം പോയതിന് മധുരപലഹാരം കൊടുക്കുവോ? ഇയാൾ പറഞ്ഞു, കാറല്ലേ പോയുള്ളൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ, കാറിൻ്റെ ഉള്ളിൽ ഞാൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാനും പോകുമായിരുന്നു. അപ്പൊ നമ്മൾ ചിരിക്കണം. അപ്പൊ രാമതീർത്ഥ സ്വാമികൾ അദ്ദേഹം കഥ പറയുമ്പോൾ അദ്ദേഹത്തിന് മുമ്പിലും ആളുകൾ ചിരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നമ്മളാണ് ആ, നമ്മൾ ഇയാളെ നോക്കി ചിരിക്കണം. അയാൾക്ക് കാറേ നഷ്ടപ്പെട്ടുള്ളൂ, നമുക്ക് ആളെ നഷ്ടപ്പെട്ടിരിക്കണമെന്നാണ്. കാറ് നഷ്ടപ്പെട്ടാലും പോട്ടെ, ഇപ്പൊ ആള് നഷ്ടമായിരിക്കണമെന്നാണ്. അകമേക്കുള്ള ആള് നഷ്ടമായിരിക്കണം. കാറങ്ങനെയും ഉണ്ട്, ആളില്ലാതെ കാറുണ്ടായിരുന്നിട്ട് എന്ത് കാര്യം? ശരീരമാണ് കാറ്. അകമേക്കുള്ള തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു, തൻ്റെ യഥാർത്ഥ സ്വരൂപത്തിൻ്റെ സ്മൃതി വിട്ടുപോയിരിക്കുന്നു. സ്മൃതി ഇപ്പോൾ ഉള്ളത് ഞാൻ അല്ലാത്തതായി ഈ ദേഹത്തിൻ്റെ സ്മൃതി ഉണ്ട്, മനസ്സിൻ്റെ സ്മൃതി ഉണ്ട്, എൻ്റെ അച്ചീവ്മെൻറ്റ്സ് അറ്റൈൻമെൻറ്റ്സ് ഇതൊക്കെ ഓർമ്മയുണ്ട്, പക്ഷെ ഞാൻ ആരാണ് എന്ന് മറന്നുപോയിരിക്കണം, എൻ്റെ സ്വരൂപം എന്താണ് എന്ന് പിടിവിട്ടു പോയിരിക്കണമെന്നാണ്. ആ സ്മൃതിയെ വീണ്ടും ഉത്ഥാനം ചെയ്യാനാണ് ഒരു സദ്ഗുരു ആവശ്യം വരുന്നത്. ഭഗവാൻ ഗുരുവായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ നമ്മളെ ബോധിപ്പിക്കുന്നത് നമ്മളെ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം, അല്ലാതെ പുതിയതായിട്ടൊന്നും തരാനല്ല. പുതിയതായിട്ടൊന്നും ഇവിടെ തരാനില്ല. നമുക്ക് നമ്മളുടെ പിടിവിട്ടു പോയിരിക്കണം. അതുകൊണ്ട് എന്താ, നമ്മളുടെ സ്വന്തമായിട്ടുള്ള സുഖം നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കും. ഒരാള്
ഒരു സർക്കാർ ഓഫീസിന്റെ മുമ്പില് ഒരു തകരപ്പെട്ടിയുടെ മേലെ ഇരിക്കണം. വരുന്നവരോടും പോകുന്നവരോടും ഭിക്ഷയാചിച്ചുകൊണ്ട് 10-30 വർഷം പോകുന്നവരും വരുന്നവരും ഒക്കെ ഇയാൾക്ക് 5 പൈസ 10 പൈസ 20 പൈസ കൊടുക്കും. ഇങ്ങനെ ഒരു 10-30 വർഷമായി ഇയാൾ ഭിക്ഷയാചിക്കണു. അവസാനം ഒരു ദിവസം ഒരു സന്യാസി ആ വഴിക്ക് വന്നു, സ്വാമി എനിക്ക് ഭിക്ഷ തരൂ. സ്വാമി പറഞ്ഞു, ഞാനേ ഒരു ഭിക്ഷക്കാരൻ, ഞാൻ എന്ത് ഭിക്ഷ തരാം, പക്ഷെ തനിക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം. താൻ ഈ ഇരിക്കണ ഈ തകരപ്പെട്ടി ഉണ്ടല്ലോ, അത് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് തുറന്നു നോക്കിയിട്ടുണ്ടോ? ഓ സ്വാമി, അതെന്താ അപ്പൊ തുറന്നു നോക്കാനുള്ളത്? 30 വർഷമായിട്ട് ഞാൻ ഇതിൻ്റെ മേലെ ഇരിക്കണു. മാത്രമല്ല, എൻ്റെ അച്ഛൻ എൻ്റെ മുത്തച്ഛൻ ഒക്കെ ഈ തകരപ്പെട്ടിൻ്റെ മേലെയായിരുന്നു. ആട്ടെ, ശരി, എന്നാലും തുറന്നു നോക്കിയിട്ടുണ്ടോ? എന്താ തുറന്നു നോക്കാനുള്ളത്? അതിനകത്ത് ഒന്നുമില്ല, എനിക്കറിയാം. അദ്ദേഹം പറഞ്ഞു, 30 വർഷമല്ല 30,000 വർഷം ഇരുന്നാലും അത് തുറന്നു നോക്കിയിട്ടില്ലെങ്കിൽ അതിനകത്ത് എന്തുണ്ടെന്ന് അറിയില്ല, എനിക്ക് വേണ്ടി തുറക്കൂ. അവസാനം അദ്ദേഹം തുറന്നപ്പോ അതിൽ നിറയ സ്വർണക്കാശ്. ആ സ്വർണക്കാശിന്റെ മേലെ തകരം പെട്ടിയുടെ മേലെ തകരം വിട്ടടച്ച് അതിൻ്റെ മേലെ ഇരുന്നിട്ടാണ് ഭിക്ഷാടനം. ഇതാണ് നമ്മളും ചെയ്യുന്നത് എന്നാണ് ഭഗവാൻ ഗീതയിലും ഉപനിഷത്തിൽ ഋഷികളും ഒക്കെ പറയണത്. നമ്മളുടെ ഉള്ളിൽ വലിയൊരു നിധിയുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിൽ ഭഗവാൻ ഒരു പേര് മഹാഭൂതോ മഹാനിധി, ഒരു വലിയ നിധി. അതിന് മുമ്പിലത്തെ നാമം എന്താ? മഹാഭൂത. രണ്ടാമത്തെ നാമം മഹാനിധി. മഹാഭൂതമായിട്ട് മഹാനിധിയായിട്ട് ഇരിക്കണു എന്ന് വേണം അർത്ഥം പറയാൻ. മഹാഭൂതം എന്താണ്? ജീവനിൽ ഭൂതാത്മാവായിട്ട്, ഭൂതാത്മാ എന്ന് വെച്ചാൽ ഈ ജഡശരീരത്തിനകത്ത് ഇതിന് ചേതന നൽകിക്കൊണ്ട് അകമേക്ക് ചൈതന്യവത്തായി, ഏതൊന്നുള്ളതുകൊണ്ട് ഈ ശരീരം ചൈതന്യമായി ചലിക്കണവോ, ഏതൊന്നുള്ളതുകൊണ്ട് ഈ കണ്ണ് കാണുന്നുവോ, ഏതൊന്നുള്ളതുകൊണ്ട് ഈ മൂക്ക് മണക്കുന്നുവോ, ഏതൊന്നുള്ളതുകൊണ്ട് ഈ നാക്ക് രുചിക്കുന്നുവോ, ആ ചേതനയാണ് മഹാഭൂതവസ്തു. അതിനെയാണ് മഹാഭൂതം എന്ന് പറയുന്നത്. ആ മഹാഭൂതം ഉള്ളതുകൊണ്ട് പഞ്ചഭൂതാത്മകമായ ഈ ശരീരം ചലിക്കുകയും നടക്കുകയും വർത്തമാനം പറയുകയും ഒക്കെ ചെയ്യണം. വാസ്തവത്തിൽ വലിയ ആശ്ചര്യമാണ്. രമണ മഹർഷിയോട് ഒരു രാമകൃഷ്ണ മിഷനിൽപ്പെട്ട ഒരു ഭക്തൻ ചോദിച്ചു, രാമകൃഷ്ണ പരമഹംസർ ഒരു ശ്രീരാമൻ്റെ വിഗ്രഹത്തിനെ ഉപാസിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വിഗ്രഹം രാമകൃഷ്ണ പരമഹംസരുടെ അടുത്ത് ഓടി നടന്ന് കളിച്ച് വർത്തമാനം പറയാനൊക്കെ തുടങ്ങി. അപ്പൊ ഈ ഉദാഹരണം പറഞ്ഞുകൊണ്ട് മഹർഷിയോട്, ഭഗവാനെ ഒരു വിഗ്രഹം, പഞ്ചലോഹ വിഗ്രഹം രാമകൃഷ്ണ പരമഹംസരുടെ അടുത്ത് കളിക്കുകയും രസിക്കുകയും ചെയ്തു എന്ന് പറയണമല്ലോ. അപ്പൊ മഹർഷി, ആ അതിലെന്താപ്പോ ആശ്ചര്യം വെച്ചു. അല്ല ഭഗവാനെ, ഒരു പഞ്ചലോഹ വിഗ്രഹം നടന്നു വർത്തമാനം പറയും വ്യവഹരിക്കുകയും ചെയ്ത ആശ്ചര്യമല്ലേ? അപ്പൊ ഭഗവാൻ തിരിച്ചു ചോദിച്ചത്, നിങ്ങളുടെ ഈ ശരീരം നടക്കുകയും വർത്തമാനം പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ആശ്ചര്യം തോന്നുന്നില്ലേ? അല്ല ഭഗവാൻ, എന്നാലും ആ പഞ്ചലോഹ വിഗ്രഹം ജഡമല്ലേ? ഓ, ഈ ശരീരം മാത്രം ജഡമല്ലയോ, ഈ ശരീരം ചൈതന്യമോ? ഈ ജഡം നടക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ആശ്ചര്യം തോന്നുന്നില്ല, നേരെ മറിച്ച് അത് മരിച്ചു എന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്തിട്ട് ശ്മശാനത്ത് കൊണ്ടുപോയി ശേഷം എഴുന്നേറ്റിരുന്നാൽ ചിലപ്പോൾ നമ്മൾ ആശ്ചര്യപ്പെടും. അടുത്ത ദിവസം പത്രത്തിലൊക്കെ വരും, അപ്പോൾ നമ്മൾ ആശ്ചര്യപ്പെടും. മുമ്പ് നടക്കുന്നത് തന്നെ അപ്പോഴും നടക്കുക, എഴുന്നേറ്റ് നിന്നു അത്രയേ ഉള്ളൂ, അപ്പോൾ പേടിക്കും. പക്ഷേ ഇപ്പോൾ ആശ്ചര്യപ്പെടുന്നില്ല, നമ്മൾ വി ഹാവ് ടേക്കൺ ഇറ്റ് ഫോർ ഗ്രാൻറ്റഡ്, നാച്ചുറൽ എന്ന് വിചാരിച്ചിരിക്കുക. ഈ ശരീരം വർത്തമാനം പറയുന്നു, കൈയും കാലും ഒക്കെ ചലിപ്പിക്കുന്നു, കണ്ണിലൂടെ കാണുന്നു, ഊണ് കഴിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, പക്ഷേ ഇത് ജഡമാണ്. ഇതിനകത്തൊരു മഹാഭൂതമുണ്ട്, അത് സദാ ഞാൻ ഉണ്ട്, ഞാൻ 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 എന്ന് ഹൃദയസ്ഥാനത്തിൽ അനുഭവസ്വരൂപമായി നടിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഞാൻ എന്നുള്ള അനുഭവത്തിനെയാണ് വിഷ്ണു സഹസ്രനാമത്തില് മഹാഭൂതം എന്ന് പറയുന്നത്. അതോടെ നിർത്തിയില്ല, മഹാനിധി എന്നാണ്, വലിയ നിധി എന്നാണ്. നമുക്കിതിപ്പോ നിധിയായിട്ട് തോന്നണില്ല, ഒരു ചെറിയ ഒരു അഹങ്കാരമായിട്ട് തോന്നണം. ഈ അഹങ്കാരം തന്നെ ശ്രദ്ധിച്ചാൽ നിധിയാണ്, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലോ അത് മഹാഭൂതമായിട്ട് മാറും, വേറൊരു ഭൂതം അല്ലേ. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ മഹാഭൂതം. പാടത്തുകൂടെ വരുമ്പോൾ ഒരാൾ ഒരു മരക്കുറ്റിയെ കണ്ടു, കണ്ടപ്പോ നാട്ടിൽ പേടിച്ചിട്ട് ഓടി വന്നിട്ട് പറഞ്ഞു, വരുന്ന വഴിയിൽ ഒരു പ്രേതം കണ്ടു. അടുത്ത ദിവസം വേറെ ഒരാൾ വന്ന് കൂട്ടിച്ചേർക്കും, അതെന്നെ വിളിച്ചു എന്ന് പറയും. അവിടെ വല്ലതും ഉണ്ടോ? ഒരു മരക്കുറ്റി. അന്വേഷിച്ചു നോക്കുമ്പോൾ മരക്കുറ്റി അതിനെ പ്രേതമായിട്ട് തോന്നിയ പോലെ ഈ അകമേക്കുള്ള ജീവനെ, ആ ബ്രഹ്മത്തിനെ
ജീവനായിട്ട് നമുക്കിപ്പോൾ തോന്നുന്നു. ഭഗവാനെ തന്നെ നമ്മളിപ്പോൾ ജീവനായിട്ട് കരുതിക്കൊണ്ടിരിക്കുന്നു. ആ ജീവനെ അന്വേഷിച്ചു നോക്കിയാൽ അവിടെ ജീവനില്ല, ബ്രഹ്മമേ ഉള്ളൂ, ഭഗവത് സ്വരൂപമേ ഉള്ളൂ. അപ്പോൾ ഈ ജീവനെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മഹാഭൂതം ആയിട്ടുള്ളത് മഹാനിധിയായി പ്രകാശിക്കും. ശ്രദ്ധിക്കുമ്പോൾ അവിടെ തന്നെ നിധിയുണ്ട്. അതാണ് രമണ മഹർഷി അക്ഷരമണമാലയിൽ ഒരു പാട്ട്, തേടാതെ ഉറ്റ നൽ തിരുവരുൾ നിധി അകത്തിയക്കം തീർത്തരുൾ അരുണാചല. ഹേ അരുണാചല, ഞാൻ അല്പം പോലും മെനക്കെടാതെ കഷ്ടപ്പെടാതെ എനിക്കൊരു വലിയ നിധി കിട്ടിയിട്ടുണ്ട്. ആ നിധി എന്താ? എൻ്റെ ഹൃദയത്തിൽ അന്തരാത്മാവായി ഞാൻ ഉണ്ട് എന്നുള്ള അനുഭവമായി ഞാൻ എന്നുള്ള സ്ഫുരണാരൂപത്തിൽ ലഭിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ലഭിച്ചതിനെ എനിക്ക് സ്വന്തമാക്കണം. സ്വന്തമാക്കാൻ എന്താ വഴി? അതിനെ ശ്രദ്ധിച്ചു തുടങ്ങുമ്പോൾ അതെനിക്ക് സ്വന്തമാകും. ഈ ഞാൻ എന്താണ്, ഞാൻ ആരാണ് എന്നീ വിചാരരൂപത്തിൽ ആത്മവിചാരത്തിനെ അഭ്യസിച്ചാൽ ഈ നിധി എനിക്ക് സ്വന്തമാകും. പക്ഷേ ആ നിധി, ഇവിടെ നിധി ഉണ്ട് എന്നുള്ള ഓർമ്മയെ വിട്ടുപോയിരിക്കണം. അതാണ് സ്മൃതിനാശം. സ്മൃതി നശിച്ചാൽ ബുദ്ധിനാശം, ബുദ്ധി നശിച്ചാൽ മനുഷ്യൻ അസ്തമിച്ചു. സ്മൃതി നശിക്കാൻ എന്താ കാരണം? എന്തുകൊണ്ട് ഇപ്പൊ എത്ര കാലമായി സത്സംഗം കേട്ടിട്ടും പലർക്കും സംശയം, ഈ ആത്മവിചാരം എങ്ങനെ ചെയ്യും? എന്തോ പിടികിട്ടണില്ല എന്നാണ്, എന്തോ മറച്ചു വെച്ച വല്ല ടെക്നിക്ക് ഉണ്ടോ എന്നൊരു തോന്നലാണ് നമുക്ക്. ഈ ഞാൻ ആര് എന്ന് വിചാരം ചെയ്യാൻ പറ്റണില്ല. എന്തുകൊണ്ട് പറ്റണില്ല എന്ന് വെച്ചാൽ അതിൻ്റെ റീസണാണ് ഭഗവാൻ പറയണത്, സമ്മോഹാത് സ്മൃതി വിഭ്രമ. ഇവന് മോഹം ബാധിച്ചിരിക്കുന്നു. മോഹം എന്നുള്ളത് ഒരു സുഖക്കേടാണ്. മോഹം എന്ന് വെച്ചാൽ ഉണ്മയല്ലാത്തതിനെ ഉണ്മയെന്ന് കരുതുന്നതിന് പേരാണ് മോഹം. കള്ളത്തിനെ വിശ്വസിച്ചാൽ കള്ളം ദുഃഖിപ്പിക്കും, സത്യത്തിനെ അറിഞ്ഞാൽ സത്യം നമ്മളെ സന്തോഷിപ്പിക്കും. ഇത് നിയമമാണ്, ഈ നിയമം ആർക്കും മാറ്റാൻ പറ്റില്ല. മോഹം എന്ന് പറയുന്നത് എന്താ? അസത്തിനെ സത്തെന്ന് കരുതുന്നതാണ് മോഹം. അത് വിഷമിപ്പിക്കും. ഇല്ലാത്തത് ഉണ്ട് എന്ന് കരുതൽ, അതാണ് മോഹം. ഭൂതം അല്ലേ, ആരും കണ്ടിട്ടില്ല, പക്ഷെ മോഹം. പേടിപ്പിക്കുക, ഭയപ്പെടുത്തുക, അത് അത്യധികം ദുഃഖിപ്പിക്കുക, അത് മോഹമാണ്. ഈ മോഹം കയറിൽ പാമ്പിനെ കാണുന്നു. പാമ്പ് അവിടെ ഉണ്ടോ? അല്പം പോലും ഇല്ല, എങ്കിലും പാമ്പുള്ള പോലെ തോന്നുന്നു, മോഹം. അതേപോലെ ശരീരത്തിനെ ഞാൻ എന്ന് കരുതുന്നു, പിന്നെ ശരീരത്തിനെ സന്തോഷിപ്പിക്കലാണ് എനിക്ക് സുഖമായിരിക്കാനുള്ള വഴി എന്ന് ധരിച്ചു വച്ചിരിക്കുന്നു. നമ്മളുടെ എഡ്യൂക്കേഷനൊക്കെ അതിൻ്റെ അധിഷ്ഠാനത്തിലാണ്. നമ്മൾ പഠിക്കുന്നതും നമ്മളുടെ സമൂഹം കെട്ടിപ്പടുത്തിരിക്കുന്നതും ഒക്കെ അതിൻ്റെ അധിഷ്ഠാനത്തിലായതുകൊണ്ട് അത്യധികം ദുഃഖം. അപ്പൊ ഈ മോഹത്തിനെ എങ്ങനെ കടക്കും? മോഹം സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്വേ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി. സത്സംഗമാണ് അതിനുള്ള മരുന്ന്. ഈ മോഹം ഉണ്ടാവാനുള്ള കാരണമോ, ഭഗവാൻ പറയുന്നു, വെറുപ്പാണ് എന്നാണ്. ദ്വേഷത്തിൽ നിന്നാണ് മോഹം ഉണ്ടായത്. എന്തിനെ ദ്വേഷം? ദുഃഖത്തിനോട് ദ്വേഷം. എല്ലാവർക്കും ദുഃഖം എന്ന് വെച്ചാൽ പേടിയാണ്. അതുകൊണ്ട് നമ്മൾ ആരംഭം മുതൽ തന്നെ ദുഃഖം വരാതിരിക്കാനുള്ള സേഫ് ഗാർഡൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം. എന്തുകൊണ്ട് ദുഃഖത്തിനോട് പേടി, കോപം? സുഖത്തിനോടുള്ള ആസക്തി. സുഖം വേണം എന്ന് തോന്നുന്നു, ദുഃഖം വരാൻ പാടില്ല എന്ന് തോന്നുന്നു. സുഖത്തിനോട് ആസക്തി എങ്ങനെ വന്നു? എല്ലാത്തിനെയും പുറകെ പുറകെ അന്വേഷിച്ചു പോവാം. സുഖത്തിനോട് ആസക്തി വരാൻ കാരണം ചില വസ്തുക്കളൊക്കെ വളരെ നല്ലതാണോ എന്നൊരു തോന്നൽ. അതൊക്കെ കിട്ടിയാൽ എനിക്ക് വളരെ നന്നായിരിക്കും. ഇപ്പോൾ നടന്നിട്ടാണ് വരുന്നത്, ഒരു കാറ് സ്വന്തമായിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ ഇരുന്ന് പോണ മാതിരി ഒരു ഭാവന. നാല് പേര് എന്നെ നോക്കണു ആശ്ചര്യമായിട്ട്, അപ്പോൾ ഒരു സുഖം. ആ കാറ് വാങ്ങിച്ചിട്ട് ഉള്ള ഒരു സുഖത്തിനെ കുറിച്ചുള്ള ഭാവന. ഇതൊക്കെ എങ്ങനെ വന്നു? അത് കൂട്ടുകാർക്കൊക്കെ കാറുണ്ട്, അവരുടെ കൂടെ സംഘം വെച്ചതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ചിന്തിച്ചു, അതുകൊണ്ട് അതിൽ മോഹം ഉണ്ടായി.
ധ്യായതോ വിഷയാൻ പുംസഹ. ഭഗവാൻ നമ്മളുടെ സകല ദുഃഖത്തിൻ്റെയും മൂലകാരണം, റൂട്ട് കോസ് കാണിച്ചു തരാം. ദയവചെയ്ത് ഇനി അല്പം കുറച്ച് ശ്രദ്ധിക്കാം. നമ്മളുടെ സകല ദുഃഖത്തിൻ്റെയും മൂലകാരണം മനസ്സിൻ്റെ ചാഞ്ചല്യമാണ്. ദുഃഖം നമ്മൾ വിചാരിക്കും പുറമെ ആരോ കാരണമാണ് ദുഃഖം എന്ന്. എൻ്റെ ഭാര്യ ശരിയില്ല, അല്ലെങ്കിൽ ഭർത്താവ് ശരിയില്ല, മകം പറഞ്ഞാൽ കേൾക്കണില്ല, എന്തൊക്കെയോ കാരണം പറയും. ഒരു കാരണവുമില്ലാതെ നമുക്ക് ദുഃഖം വരും. അതിന് ഒരു ഒരു വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കിക്കൊള്ളാം, ഒരു സാധന പറഞ്ഞുതരാം. ഒരു രണ്ട് മൂന്ന് മാസത്തിലേക്ക് ഒരാളെയും സമ്പർക്കം വയ്ക്കാതെ ഒരിടത്ത് ഇരുന്ന് നോക്കൂ. അപ്പം നിങ്ങൾ കാണും, ഒരു കാരണമില്ലാതെ ചില ദിവസം ദുഃഖിക്കും, ഒരു കാരണവുമില്ലാതെ ചില ദിവസം സന്തോഷമാകും. പക്ഷേ ആ സന്ദർഭത്തിൽ നമുക്ക് ആരെങ്കിലും രണ്ടാമത് ഒരാളുണ്ടെങ്കിൽ അയാളാണ് കാരണം നമ്മൾ വിചാരിക്കും. നമ്മളുടെ ഉള്ളിൽ ദുഃഖത്തിൻ്റെ ഹേതുവായിട്ടുള്ള റെസ്ലെസ്നെസ്, പൂർവ്വ വാസനയുടെ ഫലം, നമ്മുടെ ഋഷികൾ പറയണത് പൂർവ്വകർമ്മത്തിൻ്റെ ഫലമായി, പുണ്യകർമ്മത്തിൻ്റെ ഫലം ചിലപ്പോൾ സുഖമായിട്ട് ഉള്ളിൽ പൊന്തും, പാപകർമ്മത്തിൻ്റെ ഫലം ദുഃഖമായിട്ട് ഉള്ളിൽ പൊന്തും. പക്ഷെ അത് നമ്മൾ വ്യക്തികൾ അടുത്തുണ്ടെങ്കിൽ അവരെ കൊണ്ടാണെന്ന് വിചാരിക്കും, എന്നിട്ട് അവരെ കുറ്റം പറയും. ഇതാണ് നമ്മൾക്ക് കുഴപ്പം. നമ്മളുടെ ഉള്ളിൽ സുഖദുഃഖങ്ങൾ വരുന്നു. ഈ സുഖദുഃഖങ്ങളുടെ മുഴുവൻ ഉറവിടം അകമയാണ്, മനസ്സാണ്. മനസ്സ് ഇത്രയധികം വാസനകളെ ശേഖരിക്കാൻ കാരണം എന്താ? പല വിഷയങ്ങളോടുള്ള പറ്റിക്കൂടൽ. ഭഗവാൻ പറയുന്നു, ഒരു വിഷയത്തിനെ കണ്ടിന്യൂസ് ആയിട്ട് ചിന്തിച്ചാൽ നോക്കണം. ഇതൊക്കെ ഋഷികൾ അപാര കരുണ കൊണ്ട് നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിരിക്കുക. പതഞ്ജലി മഹർഷി പറയുന്നു, നമ്മളുടെ മനസ്സ് ഒരു ഫിലിം പ്ലേറ്റ് പോലെയാണ്. നമ്മൾ അതിൽ ഒരിക്കൽ കോപിച്ചു എന്ന് വെച്ചോളാം. രാവിലെ എണീറ്റ ഉടനെ എന്തോ കാരണത്തിന് കോപിച്ചു. കോപിച്ചാൽ കോപത്തിൻ്റെ ഒരു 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 വൃത്തി, ഒരു തോട്ട് വേവ് അകമേക്ക് ഉണ്ടാകും. അതിനെ വൃത്തി എന്ന് പറയണം. ഒരിക്കൽ കോപിച്ചു, കുഴപ്പമില്ല, പോട്ടെ. പക്ഷെ രണ്ടാമതും കോപിച്ചാൽ ആ വൃത്തി ആഴത്തിൽ പതിയും. പലവട്ടം കോപിച്ചു കഴിഞ്ഞാൽ വൃത്തി സംസ്കാരമായിട്ട് മാറും. ആ വൃത്തി തന്നെ പിന്നീട് സംസ്കാരം. സംസ്കാരം എന്ന് വെച്ചാൽ എന്തർത്ഥം എന്ന് വെച്ചാൽ അതിന് ജീവൻ വയ്ക്കും. അതായത് അത് സ്വയം ഒരു പ്രേതം, ഭൂതമായിട്ട് മാറും. പിന്നെ അത് എന്ത് ചെയ്യും? ഒരു ഭൂതത്വം ഉള്ളിൽ വളർത്തിയാൽ, ബ്രാഹ്മണൻ്റെ ശരീരത്തിൽ കയറിയ ഒരു ഭൂതം, ആ ഭൂതം പറയണു എനിക്ക് മാംസം ഭക്ഷിക്കണം എന്ന് പറയുന്നു. കാണുന്നവര് ഈ ബ്രാഹ്മണൻ മാംസം ഭക്ഷിക്കണം എന്ന് പറയണതായിട്ട് തോന്നും. പക്ഷെ അയാളുടെ ഉള്ളിൽ കയറിയിരിക്കുന്ന ഭൂതമാണ് പറയണത് എന്ന് നമ്മൾ അങ്ങനത്തെ കഥകളൊക്കെ കേട്ടിട്ടുണ്ടാവും. അതേപോലെ നമ്മളുടെ ഉള്ളിലുണ്ടായ ഈ നെഗറ്റീവ് സംസ്കാരം, ഈ സംസ്കാരം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അത് ജീവൻ വെച്ചിട്ട് അത് എന്ത് പറയും? എനിക്ക് കോപിക്കണം എന്ന് പറയും. നമ്മൾ കോപിച്ചിട്ടില്ലെങ്കിലും അത് നമ്മളെ കോപിപ്പിക്കും. ടി വി എന്നൊരു സാധനമേ ഉണ്ടായിരുന്നില്ല അല്ലേ അവിടെ? നമുക്ക് ഒന്നും അപ്പൊ ഒന്നും അത് വിഷമം ഉണ്ടായിരുന്നില്ല. ടി വി ഇല്ലാത്തവർ ഇപ്പോഴും എത്രയോ അല്പസ്വല്പമൊക്കെ ആളുകൾ അവിടെ അവിടെ ഉണ്ട്, അവരൊന്നും വിഷമിക്കുന്നില്ല. പക്ഷെ ഇതൊന്നും വീട്ടിൽ വാങ്ങിവെച്ചു, വാങ്ങിവെച്ച് അങ്ങനെ കണ്ട് പരിശീലിച്ചു. നമ്മൾ എന്ത് ചെയ്യുന്നു? അതിൻ്റെ ഒരു വൃത്തി ഉണ്ടാക്കി. അവർക്കും അറിയാം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന്. ഒരു 10 വർഷത്തേക്ക് നീണ്ടു നിൽക്കണം ഒരു സീരിയൽ. ഓരോ ദിവസവും ഒരു സസ്പെൻസിൽ കൊണ്ടുപോയി നിർത്തും. അപ്പോൾ അതിൻ്റെ വൃത്തി അടുത്ത ദിവസം ആസം. അപ്പോൾ അടുത്ത ദിവസം ആയാൽ അത് കാണാതിരിക്കാൻ വയ്യ എന്നാണ്. ഇങ്ങനെ കുറേ കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തോന്നും ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരു ധാരണ. അതിന് വല്ല ജീവനുണ്ടോ? ജഡമാണത്, അതിന് ജീവനുണ്ടോ? പക്ഷെ അതിന് ജീവനുണ്ട്. എങ്ങനെ? ഞാൻ ഒരു ജീവൻ കൊടുത്തിട്ടുണ്ട് അതിന്. ആ ജീവൻ കൊടുത്തിട്ട് ഒരാൾ വാസ്തവത്തിൽ പറഞ്ഞു, ഞാൻ ടി വി കാണണ്ട എന്ന് വ്രതമെടുത്തതാണ്, പക്ഷെ എന്ത് ചെയ്യാം, എന്നെ അറിയാതെ ശരീരം എഴുന്നേറ്റ് പോകണു, അത് ഓൺ ചെയ്യണോ, അതിന് മുമ്പിൽ ഇരിക്കണോ എന്നാണ്. എന്താ അത് ആകർഷിക്കുക? അത്ര അതിന് ജീവനില്ല. പക്ഷെ ഇയാൾക്ക് ഇയാളുടെ ഉള്ളിൽ സംസ്കാരം ഉണ്ടായിക്കഴിഞ്ഞു. ഉണ്ടായിക്കഴിഞ്ഞാൽ ഇറ്റ് ഇസ് വെരി വെരി ഡിഫിക്കൽട്ട് ടു ഗിവ് ഇറ്റ് അപ്പ്. അവിടെ ഒരേ ഒരു വഴിയേ ഉള്ളൂ, നിരാഹാര യോഗം. അതായത് അതിൻ്റെ അടുത്തുനിന്ന് പോകണം. രാമകൃഷ്ണ പരമഹംസർ പറയും, മഞ്ഞപ്പിത്തമുള്ള ആളെ കടുകുമാങ്ങ ഭരണി വെച്ചിരിക്കുന്ന മുറിയിൽ ഇരുത്തിയാൽ ശരിയാവില്ല. ഡയബറ്റീസ് ഉള്ള ആള് നിറയെ സ്വീറ്റ് ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്ത് ഇരുത്തിയാൽ ശരിയാവുമോ?
അപ്പൊ ഇതിന് അടുത്തിരുന്നു കൊണ്ട് അതിനെ ജയിക്കാൻ പറ്റില്ല. അപ്പൊ സംസ്കാരം ആദ്യത്തെ പടി അതാണ്. ആ സംസ്കാരത്തിനെ കടക്കുക എന്നുള്ളത് ഏറ്റവും വിഷമം പിടിച്ച കാര്യമാണ്. കാരണം ഇത് മുമ്പ് നമ്മൾ അജ്ഞാനം കൊണ്ട് തുടങ്ങി വെച്ച ഒരു വസ്തു, അത് സ്വയം ജീവൻ വെച്ചിപ്പോ നമ്മളുടെ ഉള്ളിലിരിക്കുകയാണ്. അതിനെ കടക്കണമെങ്കിൽ കടക്കണ കാര്യം ഇരിക്കട്ടെ, ഇപ്പൊ ഇതിന്റെ സംസ്കാരം എന്ന് പറയണം. ഈ സംസ്കാരം എങ്ങനെ ഉണ്ടായി, ആദ്യം എങ്ങനെ ഉണ്ടായി? ഇപ്പൊ കാപ്പിയെ ഇവിടെ ഉണ്ടായിരുന്നില്ല അല്ലെ, നമ്മുടെ നാട്ടിൽ കാഫിയോ ചായയോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് വർഷം, എളുപ്പത്തിന് ഉദാഹരണത്തിന് പറയുകയാണ്, അതില്ലാത്ത കാലത്ത് ആളുകളൊന്നും മരിച്ചൊന്നും പോയില്ലല്ലോ. പക്ഷേ തുടങ്ങി വെച്ച് നമ്മൾക്കൊക്കെ കുട്ടിക്കാലത്ത് മുതൽ അത് തന്നു പരിശീലിപ്പിച്ചു, അത് കുടിച്ചും പരിശീലിച്ചു. പരിശീലിച്ച് കഴിയുമ്പോൾ എന്താ, അതിൻ്റെ ഒരു വൃത്തി ഉള്ളിലുണ്ടായി, സംസ്കാരം ഉണ്ടായിക്കഴിഞ്ഞു. പിന്നെ വേണ്ടാന്ന് വെക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത വിധത്തിൽ അതിനൊരു ജീവൻ വെച്ചിരിക്കും. ഒരു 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 ഫിസിക്കൽ എക്സാമ്പിൾ. ഇതേപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. ശരീരത്തിൻ്റെ ഒരു സൂക്ഷ്മരൂപമാണ് മനസ്സേ. ശരീരത്തിന് ചില അഭ്യാസങ്ങളൊക്കെ നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞാൽ മനസ്സും അതേപോലെ തന്നെ, മനസ്സും ചിലത് പരിശീലിച്ചാൽ ഹാബിറ്റാവും അതിന് മനസ്സിന്. ഒരു സമയത്ത് കോപിച്ച് പരിശീലിച്ചാൽ ആ സമയത്ത് മനസ്സ് കോപിക്കും. ദിവസം സന്ധ്യാകാലത്ത് സന്ധ്യാവന്ദനം ചെയ്യുന്നു, ഗായത്രി ജപം ചെയ്യുന്നു എന്ന് വെച്ചാൽ ആ സമയത്ത് അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അത് അഭ്യസിപ്പിച്ചാൽ സദ്വാസനയാണെങ്കിലും ദുർവാസനയാണെങ്കിലും അഭ്യാസത്തിന് വഴങ്ങും. അഭ്യസിപ്പിച്ചാൽ അത് വരും. ആ സമയമായാൽ നമ്മുടെ മനസ്സ് ശാന്തമാകും. ഒരുപക്ഷെ ട്രെയിനിൽ പോവുകയാണെങ്കിലും ശരി, ബസ്സിൽ പോവുകയാണെങ്കിലും, ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ പോലും അകമേ ആ ഒരു അറ്റ്മോസ്ഫിയർ വന്നു പോകും ഉള്ളിൽ. അതേപോലെ ഒരു സമയം കോപിക്കുകയാണെങ്കിൽ ഒരു കാരണവുമില്ലാതെ ചിലർ നിലവിളിക്കും. കുറേ നേരം നിലവിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ തോന്നും എന്തിനു നിലവിളിച്ചു എന്ന്, നമുക്കും തോന്നും ഇവരാണോ നിലവിളിച്ചത് എന്ന്. എന്താന്ന് വെച്ചാൽ അവര് ആ സമയത്ത് അതിൻ്റെ ഒരു ഋതം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഉള്ളില്. ചിലർക്കൊക്കെ രാവിലെ 6 മണി മുതൽ 9 മണി വരെ നിലവിളിക്കുന്ന സ്വഭാവമാണ്. ഓഫീസിൽ പോണവർ പ്രഭാത പിശാശ എന്ന് പറയുന്നത് അത് എന്തിനാന്ന് ചോദിച്ചാൽ അവർക്കും അറിയില്ല. അവര് പാവം, അവര് എന്തോ എവിടെയോ പഴകിപ്പോയ ഒരു ഹാബിറ്റിന് അവര് വഴങ്ങി കൊടുക്കുകയാണ്. ഇതിനാണ് പതഞ്ജലി സംസ്കാരം എന്ന് പറയുന്നത്. ആ സംസ്കാരം ഇവനെ ബലമായി പിടിച്ചിരിക്കുകയാണ്. ഈ സംസ്കാരം ഉടലെടുത്തത് എവിടെ? ഇപ്പൊ ഇരിക്കുന്ന സംസ്കാരമൊക്കെ അവിടെ ഇരിക്കട്ടെ. പുതിയതായിട്ട് ഒരു സംസ്കാരം ഉണ്ടാവാതെ നമുക്ക് നോക്കാലോ അല്ലെ. അതാണ് അപ്പൊ ആദ്യത്തെ പടി. ഉള്ളതിനെ ജയിക്കുക എന്നുള്ളത് ഒരു വലിയ പുരുഷ പ്രയത്നം ചെയ്യേണ്ടതാണ്. പക്ഷെ പുതിയതായിട്ട് തുടങ്ങാതെ ഇരിക്കുന്നത് എങ്ങനെ? അതാണ് ഇപ്പൊ ഭഗവാൻ ആദ്യമായിട്ട് ശ്രദ്ധ പതിപ്പിക്കുന്നത്. പുതിയതായിട്ടൊന്നില് വീണു പോവാതിരിക്കുന്നത് എങ്ങനെ? എങ്ങനെ വീണു എന്ന് വെച്ചാൽ, കോൺസ്റ്റന്റ് ആയിട്ട് ഒരു വസ്തുവിന്റെ നന്മയെക്കുറിച്ച് ചിന്തിച്ചാൽ. നന്മ മാത്രമല്ല, ഭാഗവതം പറയുന്നു തിന്മയെക്കുറിച്ച് ചിന്തിച്ചാലും കുടുങ്ങും എന്നാണ്. നന്മയെ ചിന്തിച്ചാലും കുടുങ്ങും, തിന്മയെ ഒരു വസ്തു നമ്മളുടെ ചിത്തത്തിൽ പതിഞ്ഞാൽ തന്നെ വീണ്ടും വീണ്ടും വന്നാൽ അത് നമ്മളെ ആഴമായിട്ട് പതിയുള്ളിൽ. ധ്യായതോ വിഷയാൻ പുംസഹ സംഗസ്തേഷു ഉപജായത്തെ. എന്ത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും, അതാണ് ഭഗവാനും ഉപയോഗിച്ചത് ഈ ജീവനെ കരകയറ്റാനായിട്ട്. ശിശുപാലനെയും അവരെയും ഒക്കെ നല്ലവണ്ണം, അവരെ കൊണ്ട് നല്ലത് ചിന്തിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഭഗവാൻ അവരുടെ മുമ്പിൽ വിരോധിയായിട്ട് ചെന്ന് നിന്നു. ഇവരെ ധ്യാനിപ്പിക്കണമെങ്കിൽ അതേ വഴിയുള്ളൂ. ശിശുപാലന് തൻ്റെ മേലെയുള്ള വെറുപ്പിനെ ഭഗവാൻ ഉപയോഗിച്ച് കൂടുതൽ കൂടുതൽ ശിശുപാലനെ തന്നെ വെറുപ്പിക്കാൻ വെച്ച് ശിശുപാലൻ കൃഷ്ണനെ ധ്യാനിച്ചും കൊണ്ടേയിരുന്നു. അപ്പോൾ സംഘസ്തേഷു, അറിയാതെ ശിശുപാലന് കൃഷ്ണനിൽ സംഘം ഏർപ്പെട്ടു. അത് നല്ലതിനായിട്ട് തീർന്നു. പക്ഷേ അത് തന്നെ നെഗറ്റീവായിട്ട് തീരും വിഷയങ്ങളോട് സംഘം ഏർപ്പെടുമ്പോൾ. ഈ TVയിൽ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നവരൊക്കെ ഒരുപക്ഷെ ഈ ശ്ലോകം പഠിച്ചിട്ടുണ്ടാവുമായിരിക്കും. അപ്പം നമ്മുടെ സ്വാമിയാർമാർക്കൊക്കെ അതാണല്ലോ ജോലി. ആളുകൾക്ക് മോക്ഷത്തിനുള്ള വഴിക്ക് പകരം ഇതിനൊക്കെ പഠിപ്പിക്കാനാണ് ഇപ്പോൾ കുറേ ആളുകളുണ്ട്. ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവും അഡ്വർടൈസ്മെന്റ് എല്ലാത്തിലും. ഭഗവത്ഗീത ഫോർ അഡ്വർടൈസ്മെന്റ്, ഭഗവത്ഗീത ഫോർ എല്ലാത്തിനും, എല്ലാ നെഗറ്റീവിനും ഭഗവത്ഗീതയാണ് ഇപ്പോൾ നമുക്ക്. അതായത് കുതിരയെ പിടിച്ച് തേരിന് പുറകിൽ കിട്ടണ പോലെ, തേരിന് മുമ്പിൽ കിട്ടണതിന് പകരം, അതായത് ലോകത്തിനെ ഭഗവാനിൽ കൊണ്ടുപോയി എരിച്ചു കളയണം, അതിനു പകരം ഭഗവാനെ ലോകത്തിൽ കൊണ്ടുവന്ന് മുക്കുകയാണ് ഇപ്പോൾ. ജീവന് ശാന്തി ഉണ്ടാവുന്നതിന് പകരം യു മേക്ക് ദ മൈൻഡ് മോർ ആൻഡ് മോർ ഷാർപ്പ്, and ego becomes more and more cunning, clever. Spiritual ആയിട്ടുള്ളതിനെ ഒക്കെ ലൗകികത്തിൽ കൊണ്ടുവന്ന് ഉപയോഗപ്പെടുത്തുന്നു. നമ്മൾ വിചാരിക്കുന്നു നല്ലതാണ് ചെയ്യണത് എന്ന് വിചാരിക്കുന്നു. ദി ഗ്രേറ്റസ്റ്റ് നെഗറ്റിവിറ്റി ദാറ്റ് ഈസ് ഹാപ്പനിങ് നൗ. ഈ ശക്തി ഉപയോഗിച്ച് ന്യൂക്ലിയർ പവറും ഉണ്ടാക്കാം. ഗീതയിൽ പറയുന്ന ഇതേ തത്വങ്ങൾ ഉപയോഗിച്ച് ആറ്റം ബോംബ് ഉണ്ടാക്കാം,
ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാം. ഇതേ ഏകാഗ്രത നോക്കണം. ഹിരണ്യകശിപുവും തപസ് ചെയ്തു, ഹിരണ്യാക്ഷനും തപസ് ചെയ്തു. അവർ ചെയ്തത് എന്താ, ഭഗവത്ഗീതയൊക്കെ അങ്ങോട്ട് ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ. എവിടെ വേണമെങ്കിൽ ഉപയോഗിക്കാം. വളരെ സിൽവർ ത്രെഡിന്റെ വ്യത്യാസമേ ഉള്ളൂ, നമ്മൾ അങ്ങോട്ട് കാല് വെക്കണോ ഇങ്ങോട്ട് കാല് വെക്കണോ എന്നുള്ളതിന്. ധ്യായതോ വിഷയാൻ പുംസഹ. പോട്ടെ, അപ്പൊ അഡ്വർടൈസ്മെന്റിലുള്ളവരൊക്കെ ചെയ്യുന്നത് എന്താ, എന്തെങ്കിലും ഒരു വസ്തു നമുക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. നമ്മളത് പരിചയമേ ഇല്ലാത്ത വസ്തുവായിരിക്കും, നിലം തുടയ്ക്കാനുള്ള തുണി, അല്ലെങ്കിൽ നമ്മൾ കീറിയ തുണി കൊണ്ട് തുടയ്ക്കും. അവർ രണ്ട് സ്ത്രീകളായിട്ട് വർത്തമാനം പറയണത് വെറുതെ കാണിക്കും. ഈ തുണിയില്ലാതെ നിങ്ങൾ എങ്ങനെ ജീവിക്കണു, ഒരു സ്ത്രീയോട് ചോദിക്കൽ. ഇത് 10 പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ മനസ്സിൽ പതിഞ്ഞു. കുട്ടികളൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കും, അതാണ് ഇപ്പോൾ അവരുടെ ടെക്നിക്ക്. പിന്നെ എന്താ, നിലം തുണിക്ക് തുടയ്ക്കാൻ അവരുടെ അടുത്ത് നിന്നൊരു 500 രൂപ കൊടുത്തൊരു തുണി വാങ്ങണം. പഴയ കീറ തുണി കൊണ്ട് തുടച്ചുകൊണ്ടിരുന്നത് പോയിട്ട് ഒരു 500 രൂപ കൊടുത്തിട്ട് ഒരു തുണി വാങ്ങണം. ആ തുണി ആഴ്ചക്കൊഴിക്കെ കേടുവരും, വാങ്ങിച്ചുകൊണ്ടേയിരിക്കണം. ഇതൊരു ഏർപ്പാട്. ഇതെങ്ങനെ അവർ കണ്ടുപിടിച്ചു, മനസ്സിൽ വീണ്ടും വീണ്ടും പറയുമ്പോൾ, സജഷൻ തരുമ്പോൾ നമ്മൾ പിടിച്ചെടുത്ത് അടുത്ത പടി എന്താ, സംഘസ്തേഷു ഉപജായതേ, അതിനോട് പറ്റിക്കൂടും മനസ്സ്. നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കണം വിഷയം, നമ്മളുടെ ഉള്ളിൽ പതിഞ്ഞിട്ട് അതിനോട് സംഘം ഏർപ്പെടും. സംഘാത് സഞ്ജായതേ കാമഹ. സംഘത്തിന്റെ അടുത്തപടി എന്താ, പൊസസീവ്നെസ്, അതെനിക്ക് വേണം. ഞാൻ ആഗ്രഹിച്ച വസ്തു എനിക്ക് കിട്ടിയേ ഒക്കൂ. നോക്കണം, ഇതേ സിദ്ധാന്തം സത്സംഗത്തിൽ ഉപയോഗിക്കാട്ടോ. സത്സംഗത്തിൽ വീണ്ടും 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 ഈ വസ്തുവിനെ കേൾക്കുമ്പോൾ അത് കേൾക്കാനുള്ള സംഘം വർദ്ധിക്കും. സംഘത്തിന് അടുത്തപടി കാമം. കാമം എന്താ, ആ സത്സംഗത്തിൽ പ്രതിപാദിക്കപ്പെടുന്ന ആ പരമസത്യം എനിക്ക് വേണം എന്നുള്ള ഉത്കടമായ മുമുക്ഷുത്വം ഉണ്ടാവാം. അതിന് ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പ്രയോജനപ്പെടും. പക്ഷേ ഇവിടെ ഭഗവാൻ പറയണത് നമ്മുടെ ചിത്തം ലോകത്തിലേക്ക് പോണ പോക്കിനെയാണ് പറയണത്. വിഷയങ്ങളെ കോൺസ്റ്റന്റ് ആയിട്ട് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ വിഷയങ്ങൾ മനസ്സിൽ രൂപം പൂണ്ടു വരും പോസിറ്റീവായിട്ട്. അതുകൊണ്ടാണ് ലൗകിക വിഷയങ്ങളെ നിന്ദിക്കാനും പാടില്ല എന്ന് പറയുന്നത്. എന്താന്ന് വെച്ചാൽ നിന്ദിച്ചാലും അത് ഉള്ളിൽ കയറും, അതാണ് മഹാകഷ്ടം. ലൗകിക വിഷയങ്ങളെ നമ്മൾ പുകഴ്ത്തിയാലും ശരി, നിന്ദിച്ചാലും ശരി, ദൂഷ്യമാണ്. ഭഗവാനെ പുകഴ്ത്തിയാലും ശരി, നിന്ദിച്ചാലും ശരി, നല്ലതാണ്. ഈശ്വരനെ നിന്ദിക്കാൻ പാടില്ല എന്ന് ഭാഗവത സിദ്ധാന്തം ഇല്ല. ഭാഗവതം പറയുന്നത് കഴിയുമെങ്കിൽ ഭഗവാനെ നിന്ദിച്ചാൽ പോലും നല്ലതാണെന്നാണ്. നിന്ദിച്ചവരൊക്കെ എളുപ്പത്തിൽ രക്ഷപ്പെട്ടു. ഭാഗവതം പറയണത് യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് നഥതാ ഭക്തിയോഗേന ഇതിമേ നിശ്ചിതാമതി. നാരദ മഹർഷി പറഞ്ഞു, കൃഷ്ണനോട് വൈരം വെച്ചിട്ട് ഹിരണ്യകശിപുവൊക്കെ 2 ജന്മത്തില്, 3ാമത്തെ ജന്മത്തിൽ കഴിഞ്ഞു കാര്യം. നമ്മൾ കുറേ ജന്മമായി ഭക്തി ചെയ്യാൻ തുടങ്ങിയിട്ട്. നഥതാ ഭക്തിയോഗേന. പക്ഷെ ഭക്തിയോഗത്തിൽ രസമുണ്ട്, ശാന്തിയുണ്ട്, ആനന്ദമുണ്ട്. അത് ഈ വൈരാനുബന്ധ യോഗത്തിൽ ഇല്ല, സംരംഭയോഗത്തിൽ ഇല്ല. അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോ ചിത്തത്തിന് ഒരു കാരണവശാലും വിഷയചിന്തനം ചെയ്യാൻ അനുവദിക്കാതിരുന്നാൽ തന്നെ രക്ഷപ്പെട്ടു. മനോനാമ മഹാവ്യാഗ്രഹ വിഷയാരണ്യ ഭൂമിഷു ചരതി അത്രന ഗച്ഛന്തു സാധവോയേ മുമുക്ഷവ. ആചാര്യസ്വാമികൾ പറയുന്നു, മുമുക്ഷുക്കളായ സാധുക്കൾ വിഷയങ്ങളുള്ള ഘോരമായ കാട്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള മനസ്സ് എന്ന് പറയുന്ന മഹാവ്യാഗ്രഹമുണ്ടല്ലോ, ആ കാട്ടിൽ ഓടി നടക്കാൻ തുടങ്ങുന്നു, നമ്മളെ തന്നെ പിടിച്ച് വിഴുങ്ങികളയും. അപ്പോൾ വിഷയസമ്പർക്കം വിഷയങ്ങളെ ചിന്തിക്കാൻ കാരണമാകും, അത് പതനത്തിന് കാരണമാകും. അപ്പോൾ സേഫായിട്ടുള്ള മാർഗം എന്താ, യാവതർത്ഥം വ്യവഹരേത് ദേഹേ ഗേഹേച്ച പണ്ഡിത. ഭാഗവതം പറഞ്ഞു, എത്ര കണ്ട് വ്യവഹരിക്കണോ അത്ര കണ്ട് ലോകത്തിലൊക്കെ സമ്പർക്കം വെച്ചോളുക. അത് കഴിഞ്ഞാൽ വളരെ സേഫായിട്ട് സമാധാനത്തോടെ ഏകാന്തത്തിൽ ഇരുന്നോളാം. അല്പം പോലും വെള്ളം ചേർക്കാതെ ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ ലോകത്തിലിരിക്കാം, എല്ലാം ചെയ്തുകൊണ്ടിരിക്കാം എന്നൊക്കെ പറയണതാണ് എനിക്കിഷ്ടം, സന്തോഷിപ്പിക്കാൻ. പക്ഷേ ഈ പറയുന്ന സത്യം നല്ലവണ്ണം തെളിഞ്ഞു കിട്ടണമെങ്കിൽ അധികം പേരും അല്പം സ്വല്പം വയസ്സായിട്ടുള്ളവരാണ്. എല്ലാവർക്കും ഒരു മാർഗമേ ഉള്ളൂ, കഴിയുന്നതും ലോകവ്യവഹാരം കുറച്ചും കൊണ്ട്, നമുക്ക് ജീവിക്കാൻ എത്ര കണ്ട് വേണോ അത്രമാത്രം ലോകവ്യവഹാരം ചെയ്തുകൊണ്ട്, കഴിയുന്നതും ഏകാന്തസ്ഥിതി പരിശീലിച്ചുകൊണ്ട്, ഏകാന്തത്തിൽ അല്പസ്വല്പം സാധനയും ആത്മവിചാരവും ധ്യാനവും പരിശീലിച്ചും വേദാന്ത ഗ്രന്ഥങ്ങളെ വിചാരം ചെയ്തും കഴിച്ചുകൂട്ടണം. ഒരുപക്ഷെ പഴയകാലത്ത്
കുറച്ചുകൂടെ എളുപ്പമായിരുന്നിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷെ ഇപ്പോ കൂടുതൽ കൂടുതൽ നമ്മളുടെ ജീവിതം സെൻസ് ഓറിയന്റഡ് ആണ്, സെൻസസ് ഓറിയന്റഡ് ആണ്, ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്നുകൊണ്ടാണ്. എവിടെ നോക്കിയാലും അത്തരം വസ്തുക്കൾ ധാരാളം ഉള്ളത് കൊണ്ട് അധികം അതിനകത്ത് വ്യവഹരിക്കാൻ പോയാൽ അതിനെ നമ്മൾ ചിന്തിക്കും, ചിന്തിച്ചാൽ സംഘമുണ്ടാകും. ഇത് മാറ്റാൻ പറ്റാത്ത നിയമമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ചിന്തിക്കും, ചിന്തിച്ചാൽ അതിനോട് പറ്റിക്കൂടും, പറ്റിക്കൂടിയാൽ അത് വേണം എന്ന് തോന്നും, വേണം എന്ന് തോന്നിയാൽ ബുദ്ധി കോപം വരും, കിട്ടിയിട്ടില്ലെങ്കിൽ കോപം വരും, കോപം വന്നാൽ ബുദ്ധി നശിക്കും, ബുദ്ധി നശിച്ചാൽ പടപട ഡണ്ടൺ ഡണ്ടൺ അത്രയാണ് ചോട്ടിലേക്ക്. അപ്പൊ നല്ല വഴി ദൂരത പരിവർജയേത് എന്നാണ്. കഴിയുമെങ്കിൽ, സാധിക്കുമെങ്കിൽ, എത്ര കണ്ട് കഴിയുമോ അത്ര കണ്ട് വിഷയസമ്പർക്കം വിട്ട് ഭഗവത് ഭജനം പരിശീലിക്കുക എന്നാണ്. ഏകാന്തത്തിൽ ഏകാന്തേ സുഖം ആസ്യതാം പരതരേ ചേതസമാധീയതാം സദ്വിദ്വാൻ ഉപസർപ്യതാം പ്രതിദിനം തത് പാദുകേ സേവ്യതാം. ആചാര്യസ്വാമികൾ പരമകൃപയോടെ പറയാണ്, നിനക്ക് സത്യം വേണമോ കുഞ്ഞേ, ഞാനൊരു കാര്യം പറഞ്ഞു തരാം, ഈ കൂട്ടത്തിൽ കൂടരുത്. ഏകാന്തേ സുഖമാസ്യതാം, സമയം കിട്ടുമ്പോഴൊക്കെ ഏകാന്തത്തിനെ ആശ്രയിക്കൂ. ഏകാന്തത്തിൽ ഇരുന്ന് ഏകാന്തസ്ഥിതി ഇന്ദ്രിയോപരമണേ ഹേതുർദമശേതസഹ സംരോധേ കരണം ശമേണ വിലയം യാദഹം വാസന തേനാനന്ദ രസാനുഭൂതി അചലാ ബ്രാഹ്മീ സദാ യോഗിനഃ തസ്മാ ചിത്ത നിരോധ ഏവ കരണീ കരണ കാര്യ പ്രയത്നാൻ മുനേ. ഏകാന്തസ്ഥിതി ഇന്ദ്രിയോപരമണേ ഹേതു. ഏകാന്തത്തിൽ ഇരിക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾ സഹജമായി വഴങ്ങി തരും. ഇന്ദ്രിയങ്ങൾ അകമേക്ക് അന്തർമുഖമായാലോ യാത് അഹം വാസന, അഹങ്കാരം എളുപ്പത്തിൽ മൂലത്തിലടങ്ങും. അഹങ്കാരം എവിടെ ഉദിക്കുന്നു, ഞാൻ എന്താണ്, ഞാൻ എന്നുള്ള സ്ഫുരണം എവിടെ സംഭവിക്കുന്നു എന്ന് ശ്രദ്ധിക്കെ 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 ഈ അഹങ്കാര ചലനം എളുപ്പത്തിൽ ഹൃദയത്തിൽ അടങ്ങിക്കിട്ടും. യോഗികളുടെ ഒക്കെ അനുഭവമാണ്, ഇന്ദ്രിയങ്ങളുടെ പിടിയിൽപ്പെട്ട ആളുകൾക്ക് ആത്മവിചാരം എന്താണെന്നേ മനസ്സിലാവില്ല. എങ്ങനെ ചെയ്യും, ഒന്നും പിടികിട്ടണല്ലോ എന്ന് തോന്നും. നേരെ മറിച്ച് ചിത്തശുദ്ധി ഉണ്ടെങ്കിൽ സ്മൃതി ഉണ്ടാവും. സ്മൃതി എന്ന് വെച്ചാൽ എന്താ, ഈ ഞാൻ എന്നുള്ള സ്ഫൂർത്തി പ്രത്യേകം ശ്രദ്ധിക്കപ്പെടും. ഈ അഹം സ്ഫൂർത്തിയെ തെളിച്ചെടുക്കലാണ് സ്മൃതി. അതാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. ഇപ്പോൾ ഈ അഹം സ്ഫൂർത്തി മറ്റുള്ളതുമായി കൂടിക്കുഴഞ്ഞിരിക്കുന്നു, ജഡമായിട്ട് ശരീരവും മനസ്സും ബുദ്ധിയും ഒക്കെ ആയിട്ട് കൂടിക്കുഴഞ്ഞിരിക്കുന്നു. അതിൽ നിന്നും ഞാൻ എന്നുള്ള ഉണർവ് അവബോധം വേർപിരിഞ്ഞു വരുന്നതിനെയാണ് ഭഗവാൻ സ്മൃതി എന്ന് പറയുന്നത്. ആ സ്മൃതി നമുക്ക് നഷ്ടപ്പെട്ടു പോയി, ഞാൻ ശരീരമാണെന്നുള്ള ധാരണ പെരുക്കാൻ കാരണം തന്നെ ശരീരസമ്പർക്കമുള്ള വസ്തുക്കളോട് കൂടുതൽ കൂടുതൽ സംബന്ധം. അപ്പൊ എന്താ, സംഘം ഉണ്ടായി, സംഘാത് സഞ്ജായതേ കാമഹ, ആഗ്രഹം, പല വസ്തുക്കളും വേണം എന്നുള്ള ആഗ്രഹം, സ്ഥാനമാനങ്ങളിലുള്ള കൊതി. അപ്പൊ സ്ഥാനമാനങ്ങളൊക്കെ നേടിയെടുക്കണമെങ്കിലോ വെറുതെ വേദാന്തം പറഞ്ഞുകൊണ്ടിരുന്നാൽ നടക്കുമോ? അപ്പൊ പ്രവർത്തിക്കണം. എന്തൊക്കെ പ്രവർത്തിക്കണം? ആളുകളുമായിട്ട് തല്ലുകൂടണം, രാഗദ്വേഷം വേണം, സമൂഹത്തിൽ പ്രവർത്തിക്കണം, ചാടി നടക്കണം. പല കാര്യങ്ങളിലും പെട്ടുപോകും, വലഞ്ഞു പോകും, പുറത്തു വരാൻ കഴിയാതെ പിടിയിൽ വീണുപോകും. അപ്പൊ ശാന്തി വേണമെങ്കിൽ വണ്ടി ഇങ്ങനെ ഓടണ വണ്ടി റിട്ടേൺ അടിക്കണം, ബാക്ക്വേർഡ് ജേർണി, പോയ വഴിക്ക് തിരിച്ചു പോകണം. രമണ മഹർഷി ഒരു ഭക്തന് ഉപദേശം കൊടുത്തത് അങ്ങനെയാ. ഒരു തെലുങ്ക് പയ്യൻ രമണാശ്രമത്തിൽ വന്നു, സ്വാമി ഞാൻ എങ്ങനെ തപസ് ചെയ്യും എന്ന് ചോദിച്ചു. ഞാൻ എവിടെ പോയി തപസ് ചെയ്യും, എനിക്ക് തപസ് ചെയ്യാൻ ഒരു സ്ഥാനം കാണിച്ചു തരണം. ആന്ധ്രാപ്രദേശിൽ എനിക്കൊരു ഗുരുവുണ്ട്, അദ്ദേഹമാണ് പറഞ്ഞയച്ചത്, തിരുവണ്ണാമലയിൽ പോയി രമണ മഹർഷിയോട് ചോദിക്കൂ, തനിക്ക് തപസ് ചെയ്യാൻ ഒരു സ്ഥലം കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വന്നത്. ഞാൻ എവിടെ പോയി തപസ് ചെയ്യും? മഹർഷി ഒന്നും മിണ്ടിയില്ല. കുറേ നേരം ഇയാൾ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ മഹർഷി പറഞ്ഞു, ആ തപസ് പണ്ണണമാ, തപസ് എന്ന എന്നെ വന്ന വഴിയേ പോ, വന്ന വഴി തിരിച്ചു പോ. ഇയാൾക്ക് പാവം അല്പം വിഷമിച്ചു, തന്നെ വന്ന വഴി തിരിച്ച് ആന്ധ്രയിലേക്ക് പോവാൻ പറയുകയാണോ? അപ്പൊ അടുത്തിരിക്കണവർക്ക് എപ്പോഴും ഈ ഉപദേശം കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് മനസ്സിലായി. അടുത്തിരിക്കണ ഒരാൾ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ചോദിച്ചതിനുള്ള ഉപദേശം കിട്ടിക്കഴിഞ്ഞു. നിങ്ങൾ എന്താ ചോദിച്ചത്? ഞാൻ എവിടെ പോയി തപസ് ചെയ്യണം എന്നാണ് ചോദിച്ചത്.
മഹർഷി നിങ്ങൾക്ക് ഉത്തരം തന്നു കഴിഞ്ഞു. തപസ് എന്ന് പറയുന്നത് കാട്ടിലോ ഗുഹയിലോ സമുദ്രത്തിന്റെ അടിയിലോ പോയി ഇരിക്കലല്ല. ഈ ഞാൻ എന്നുള്ള അഹങ്കാര വൃത്തി എവിടെ നിന്ന് ഉദിച്ചു എന്ന് ആരാഞ്ഞ് അത് ഉദിക്കുന്ന സ്ഥാനം അന്വേഷിച്ച് അകമേക്ക് ആഴ്ന്നു മുങ്ങുന്നതാണ് തപസ്. അഹമയം കുതോ ഭവതി ചിൻവത ഐപതത്യഹം നിജവിചാരണം അഹമി നാശഭാജി അഹമഹം തയാ സ്ഫുരതി ഹൃത്സ്വയം പരമപൂർണ സത്. അഹമയം കുതോ ഭവതി ചിൻവത, ഈ ഞാൻ എവിടെ നിന്ന് ഉദിക്കുന്നു, എവിടെ പൊന്തുന്നു, എവിടുന്ന് ചലിച്ച് ഉദിക്കുന്നു എന്ന് ശ്രദ്ധിക്കുമ്പോൾ ഹൃദയസ്ഥാനത്തിൽ നിന്നാണ് ഈ അഹങ്കാരം ഉദിക്കുന്നത് എന്ന് കാണാറാകും. അത് വരുന്ന വഴി അന്വേഷിച്ച് അകമേ ചെന്നാൽ അത് ഉദിക്കുന്ന സ്ഥാനത്ത് ലയിക്കും. അഹങ്കാരത്തിൻ്റെ സ്ഥാനത്ത് മറ്റൊന്ന് താൻ താനായി പ്രകാശിക്കും. അത് അഹങ്കൃതിയല്ല, ശുദ്ധമായ പ്രജ്ഞ, ചൈതന്യം, ശിവസ്വരൂപം, ഭഗവത് സ്വരൂപം അവിടെ പ്രകാശിക്കും. അങ്ങനെ അഹങ്കാരത്തിനെ മൂലത്തിൽ അടക്കുന്നതാണ് തപസ്. ആ തപസ് ചെയ്യണമെങ്കിലോ സത്വം ശുദ്ധിയേത്, സത്വഗുണം ശുദ്ധമാവണം. സത്വഗുണം ശുദ്ധമായാലേ ഈ അഹം സ്ഫൂർത്തിയെ ശ്രദ്ധിക്കാൻ ഒക്കുകയുള്ളൂ. സത്വഗുണം ശുദ്ധമാവാനാണ് തപസ് ചെയ്യാനായിട്ട് ഋഷഭൻ പറഞ്ഞത്. തപസ് ചെയ്യൽ എന്താ? ആദ്യത്തെ തപസ് വിഷയസമ്പർക്കമില്ലാതിരിക്കലാണ് തപസ്. വിഷയങ്ങളുമായി സമ്പർക്കം ഉണ്ടായാൽ തപസ്സൊന്നും പറ്റില്ല. എന്താ, അത് മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. രാത്രി മുഴുവൻ ടി വിയും കണ്ടുകൊണ്ടിരുന്നാൽ ധ്യാനിക്കാൻ വെക്കുമോ? രാവിലെ എണീറ്റ് കണ്ണടച്ചിരുന്നാൽ സീരിയൽ സീരിയലായിട്ട് വന്നുകൊണ്ടിരിക്കുള്ളൂ, സിനിമ സിനിമയായിട്ട് വന്നുകൊണ്ടിരിക്കും. അല്ലാതെ നാച്ചുറൽ അല്ല, ഇതിന് ഒരു വിധത്തിലും ഒരു എന്താ പറയുക എക്സെപ്ഷൻ ഉണ്ടാവാൻ പറ്റില്ല. അങ്ങനെ അത് മനസ്സിൻ്റെ സ്വഭാവമാണ്. അതിപ്പോൾ നിങ്ങളെല്ലാം ഞാൻ പോയി കണ്ടാലും എനിക്കും അത് തന്നെ, ആർക്കാണെങ്കിലും അത് തന്നെ. അത് കണ്ടുകൊണ്ടിരുന്നാൽ കണ്ടിന്യൂസ് ആയി, ടി വി മാത്രമല്ല ഞാൻ പറയണത്, വേറെ എന്തായാലും നാട്ടു വർത്തമാനം ആരെങ്കിലുമൊക്കെ വെറുപ്പ് വെറുത്തുകൊണ്ടേ ഇരുന്നാൽ എന്താവും? ധ്യാനിക്കുമ്പോൾ അയാൾ നല്ലവണ്ണം മനസ്സിൽ വന്ന് നിൽക്കും. നമ്മൾ ആരെ വെറുക്കുന്നുവോ അവർ നമ്മളുടെ മനസ്സിൽ വിട്ടുപിരിയാതെ അവരെ തന്നെ ധ്യാനം. ആരോടെങ്കിലും അസൂയുണ്ടെങ്കിൽ അതേപോലെ തന്നെ അസൂയ, നമുക്ക് പ്രബല വികാരം എന്തുണ്ടോ അതൊക്കെ മനസ്സിൽ പൊന്തിക്കൊണ്ടേയിരിക്കും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക്. അപ്പൊ പ്രബല വികാരം പ്രത്യേകിച്ച് ഒരു വസ്തുവിനോടും ഇല്ലെങ്കിൽ, ഒരു വസ്തുവും നമ്മളെ ആകർഷിക്കുകയുമില്ല വികർഷിക്കുകയുമില്ല, ഒരാളോട് അസൂയയില്ലെങ്കിൽ, ദ്വേഷമില്ലെങ്കിൽ, കാമമില്ലെങ്കിൽ, അതേപോലെ പ്രത്യേകിച്ച് അറ്റാച്ച്മെന്റ് ഇല്ലെങ്കിൽ, നമ്മൾ വ്യവഹരിച്ചു കൊണ്ടിരുന്നാൽ പോലും മനസ്സ് ശാന്തമായിരിക്കും. അത്തരത്തിലുള്ള സ്ഥിതിക്കാണ് സഹജസ്ഥിതി എന്ന് വേദാന്തികൾ പറയുന്നത്. സഹജമായ നിർവികൽപ്പസ്ഥിതി, വ്യവഹരിക്കുന്നു, ഒന്നിനോടും ഒരു പ്രത്യേകതയില്ല, ഔദാസീന്യഭാവം. അതെങ്ങനെ സാധ്യമാകും? അതെങ്ങനെ സാധിച്ചു? ആ സാധിക്കാൻ കാരണം ജഗത്ത് മുഴുവൻ ബ്രഹ്മമയമാണ് എന്നുള്ള ഒരു നിശ്ചയം അകമേ ഉദിക്കുമ്പോഴാണ് ഈ സർവസമഭാവം ഉണ്ടാവുന്നത്. ജഗത്ത് മുഴുവൻ ബ്രഹ്മമയമാണ് എന്നുള്ള ഒരു നിശ്ചയം, ആ നിശ്ചയത്തിന് പേരാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നത്. ജഗത്ത് മുഴുവൻ ബ്രഹ്മമയമാണെന്നുള്ള ഒരു നിശ്ചയ രൂപത്തിൽ ബുദ്ധി, ആദ്യ അനുഭവ രൂപത്തിലല്ല, ഒരു നിശ്ചയ രൂപത്തിൽ ബുദ്ധിയിൽ ഉദിക്കുന്നു. നിശ്ചയരൂപത്തിൽ ബുദ്ധിയിൽ ഉദിച്ചു കഴിഞ്ഞാൽ ആ ബുദ്ധി വെച്ചുകൊണ്ട് തന്നെ വ്യവഹരിക്കുന്നു. ഇതിനെ ഭാഗവതം കവചം എന്ന് പറയുന്നു. നാരായണ കവചം ഇതാണ്, യദാഹി ഭഗവാനേവ വസ്തുത സദസച്ഛയത് സത്യേന അനേന ന സർവേ യാന്തുനാശം ഉപദ്രവാഹ എന്നാണ്. ഇതാണ് നാരായണ കവചം. ഭഗവാനാണ് ജഗത്ത് മുഴുവൻ എന്നുള്ളത് കൊണ്ട് സകല ഉപദ്രവങ്ങളും എന്നെ വിട്ടുപോകട്ടെ. എങ്ങനെ വിട്ടുപോകും? സകലതും ഭഗവാനാണെങ്കിൽ ഒന്നിനോടും എനിക്ക് പ്രത്യേകതയില്ല, എല്ലാ നാമരൂപത്തിലും എൻ്റെ മുമ്പിൽ ഈശ്വരനാണ് എന്ന് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കുന്നത് കൊണ്ട് പ്രത്യേകത പതുക്കെ പതുക്കെ വിട്ടുപോകണം. പ്രത്യേകത വിട്ടുപോയാൽ നമുക്ക് എന്തെങ്കിലും പ്രത്യേകത ഉള്ള വസ്തു നമ്മളുടെ ഉള്ളിൽ കിടക്കും, അതാണ് നിയമം. ആ പ്രത്യേകത രാഗമായിരിക്കാം, ദ്വേഷമായിരിക്കാം. ജനറൽ കാറ്റഗറി, രാഗം എന്ന് വെച്ചാൽ കാമമായിരിക്കാം, ദ്വേഷം എന്ന് വെച്ചാൽ കോപമായിരിക്കാം, അല്ലെങ്കിൽ അസൂയയായിരിക്കാം. എന്തെങ്കിലും ഒരു വികാര രൂപത്തിൽ ഒരു വസ്തുവിനെ കണ്ടാൽ, ഇത് നമുക്കൊക്കെ അനുഭവമാണ്, ശ്രദ്ധിച്ചോളാം, എത്രയോ കാണുന്നു. ഇപ്പം നിങ്ങളെയൊക്കെ ഞാൻ കാണുന്നു, ചില ആരും മനസ്സിൽ വരില്ല. ആരുടെങ്കിലും എന്തെങ്കിലും ഒരു പ്രത്യേകത വരുമ്പോൾ അവർ, ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവും. നമ്മൾ നമുക്ക് ജീവിതത്തിലും അതെ, നമുക്ക് ഒരു സംബന്ധവും ഇല്ലാത്ത ആളുകൾ നമ്മുടെ മനസ്സിൽ വരുമോ?
ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും സംബന്ധമുള്ള ആളാണെങ്കിൽ മനസ്സിൽ വരും, എന്തെങ്കിലും വിശേഷം, ആ സംബന്ധം എങ്ങനെ വന്നു, വിശേഷം കൊടുത്തത് കൊണ്ട്. ഇപ്പൊ എല്ലാവരും ഇരിക്കണോ, ദിവസം ഒരാൾ അടുത്ത് വന്നിരിക്കണോ, അയാളുടെ അടുത്ത് എന്തോ വർത്തമാനം പറയണോ, നമ്മൾ ശ്രദ്ധിക്കുന്നൊന്നുമില്ല, പോയി. ആരോ ഒരാൾ പറഞ്ഞു, അടുത്തിരിക്കുന്നത് ആരാ അറിയോ, കളക്ടറാണ്. അടുത്ത ദിവസം മുതൽ അയാളെ തന്നെ ധ്യാനം, ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടേ ഇരിക്കും. സത്സംഗമൊന്നും ഉള്ളു പോവില്ല. എന്താ, ഒരേ ഒരു ശബ്ദം, അതാണ് മാന് ശബ്ദത്തിന് അടിമപ്പെട്ട് വലയിൽ കുടുങ്ങണു എന്ന് ഭാഗവതം പറഞ്ഞ്. ശബ്ദം എന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാഷയാണ്. ഭാഷ അറിഞ്ഞില്ലെങ്കിൽ പ്രശ്നമില്ലല്ലോ, ഭാഷയാണ്. ഈ ഭാഷ എന്ത് ചെയ്യുന്നു, ഇല്ലാത്തതൊക്കെ ഉള്ള പോലെ ഒരു തോന്നൽ ഉണ്ടാക്കണം. അതാണ് വാചോദിതം തത് അനൃതം എന്ന് ഭാഗവതം പറഞ്ഞു. ഇല്ലാത്തതൊക്കെ എന്തോ ഒരു വാക്ക് പറഞ്ഞാൽ സ്പെഷ്യാലിറ്റി വന്നു. വാക്ക് അത്ര കാലം ഇല്ലാത്തൊരു സ്പെഷ്യാലിറ്റി ഒരു വാക്ക് ഉണ്ടാക്കി തന്നു നമുക്ക്. എന്നിട്ട് എന്തായി, മനസ്സ് അതിന്റെ പുറകെ ഓടാൻ തുടങ്ങി. അപ്പൊ ഈ സ്പെഷ്യാലിറ്റി ഇല്ലാതിരിക്കാൻ ഈ വാക്കിനെ തന്നെ ഉപയോഗിക്കുന്നു, ദൈവീ വാക്കായിട്ട് മാറ്റുക. എന്താ ഈ ദൈവീ വാക്ക്? സർവം ഖലു ഇതം ബ്രഹ്മം, ഈശാവാസ്യമിതം സർവം, ഈ കാണുന്നതൊക്കെ ഈശ്വരനാണ് എന്ന് ഉറപ്പിച്ച് വിഷയങ്ങൾ പലതും കാണും നമ്മളുടെ മുമ്പിൽ. എന്ത് കണ്ടാലും മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ധരിച്ചുകൊള്ളും, ഇതൊക്കെ ഭഗവാനാണ്, ഒരു പ്രത്യേകതയും. അപ്പൊ ആരോടും വെറുപ്പ് തോന്നാതിരിക്കാൻ ഒരു വഴി. നമ്മൾ മാനുഷിക വികാരമായതുകൊണ്ട് തോന്നും, പക്ഷെ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓർത്തുകൊള്ളുക. ആദ്യമൊക്കെ വെറുതെ ജഡമായൊരു ചിന്തയായിരിക്കും, പിന്നീട് പിന്നീട് അതിന് ജീവൻ വയ്ക്കും. ഒരു പാഠശാല നടത്തുന്ന ഒരു ആചാര്യനുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ പറഞ്ഞ കഥയാണ്. അദ്ദേഹം വളരെ ഉയർന്ന ഒരു ഭക്തനായിരുന്നു, ദേവീ ഭക്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ നേരെ വിപരീതം, അദ്ദേഹത്തിനെ ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കും, അസഭ്യം പറഞ്ഞുകൊണ്ടിരിക്കും അത്രേ. അദ്ദേഹം പരമസാത്വികനാണ്. അപ്പോൾ ഒരു ദിവസം ഒരു വിദ്യാർത്ഥി പറഞ്ഞ അനുഭവം, അദ്ദേഹം ആചാര്യൻ്റെ അടുത്ത് വേദം പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഈ സ്ത്രീ എന്തോ അകത്ത് നിലവിളിക്കുന്നുണ്ട്, അദ്ദേഹം കേട്ടിട്ടേ ഇല്ല. അവർക്ക് കുറച്ച് എക്സെൻട്രിക്കാണ് ഈ സ്ത്രീ. അവര് അകത്തുനിന്ന് വെട്ടുകത്തി എടുത്തോണ്ട് വന്നു അത്ര ഇദ്ദേഹത്തിന്റെ മുമ്പിലേക്ക്, ഭർത്താവിന്റെ മുമ്പിലേക്ക്. ഒരു സാധാരണ ഒരു ഭർത്താവ് എന്ത് ചെയ്യും, തിരിച്ചടിക്കും, എന്തെങ്കിലും പറയുമില്ലേ. വെട്ടുകത്തിയും കൊണ്ട് എടുത്തു നോക്കുമ്പോൾ വാസ്തവത്തിൽ ആക്ടിങ് അല്ല, ഈ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ആ ഗുരുനാഥൻ ഈ വെട്ടുകത്തിയും പിടിച്ച് നിൽക്കുന്ന സ്ത്രീയുടെ മുമ്പില് കണ്ണീര് വിട്ടുകൊണ്ട് നിന്നിട്ട് അഷ്ടൗഭുജാംഗീം മഹിഷസ്യ മർദ്ദിനീം ശശങ്കചക്രാം ശരശൂലധാരിണീം താം ദിവ്യയോഗിയും സഹജാതവേദസീം ദുർഗാം സദാ ശരണമഹം പ്രപദ്യേ. എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഈ വാളും പിടിച്ച് നിൽക്കണം ദുർഗയായിട്ട് തോന്നിയത്രേ. നോക്കണം, അതേ സ്ത്രീയെ സാധാരണ ഒരു ഭർത്താവിന് എത്ര വെറുപ്പുണ്ടാവണം, ഇപ്പോ ആ വെറുപ്പുണ്ടായി എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം. അതിനു പകരം വെട്ടുകത്തിയും കൊണ്ട് നിൽക്കുന്നത് കാണുമ്പോൾ വെറുപ്പുണ്ടാവുന്നതിന് പകരം, ദ്വേഷം ഉണ്ടാവുന്നതിന് പകരം, ഇദ്ദേഹത്തിന് സകല വിധത്തിലുള്ള ഭാവത്തിലും ഇത് എല്ലാ ഭാവത്തിലെയും ഭഗവാനെ കാണാൻ കഴിവുള്ള ഭക്തന്മാർക്കേ പറ്റുള്ളൂ. ഭഗവാൻ എപ്പോഴും നമ്മളുടെ ഭഗവാൻ സുന്ദരവും സാത്വികവും മാത്രമാണെങ്കിൽ വിരോധമായിട്ടുള്ളതൊക്കെ നമ്മളുടെ മനസ്സിനെ ബാധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ എല്ലാ രൂപത്തിലും ആവിർഭവിച്ച് നിൽക്കുന്നത്. അർജുനന്റെ മുമ്പിൽ കൃഷ്ണൻ തന്നെ ഭയങ്കര രൂപത്തിൽ നിന്നു. അർജുനൻ ചോദിച്ചു, ആഖ്യാഹിമേ കോ ഭവാൻ ഉഗ്രരൂപ നമോസ്തുതേ ദേവവര പ്രസീത. ഉഗ്രരൂപത്തിൽ നിൽക്കണം. ഉഗ്രരൂപം ഭഗവാൻ അല്ലെങ്കിൽ ഒരു സാത്താനം ഉണ്ടാക്കേണ്ടി വരും നമുക്ക്. പിന്നെ നല്ലത് മാത്രം ഭഗവാൻ, ഉഗ്രരൂപത്തിന് വേറെ ഒരാളെ ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ ദ്വൈതം വന്നു പോകും. ആഖ്യാഹിമേ കോ ഭവാൻ ഉഗ്രരൂപ. ആ ഉഗ്രരൂപത്തിലും ഭഗവാൻ തന്നെയാണെന്ന് കാണുകയാണെങ്കിൽ ആ ഉഗ്രരൂപം നമ്മളെ ഉപദ്രവിക്കില്ല. അതിനോട് വെറുപ്പ് നമുക്ക് തോന്നണമാണോ ഉപദ്രവേ? ഏത് രൂപത്തിലും ഏത് ഭാവത്തിലും ഭഗവാനെ അങ്ങനെ കാണാൻ ഒക്കുമെങ്കിൽ, രാമകൃഷ്ണ പരമഹംസർ നോക്കണം, ഈ നാരായണ കവചത്തിന്റെ ഡെഫിനേഷനാണ് ഞാനിപ്പോ പറയണത്. നാരായണ കവചം എന്ന് വെച്ചാൽ വെറുതെ മന്ത്രം ജപിക്കലല്ല, നമ്മൾ ഈ കാണാതെ പഠിച്ചേ കേടുവന്നു പോയി. വെറുതെ മന്ത്രം ജപിക്കലല്ല, നാരായണ കവചത്തിന്റെ മർമ്മം എന്താ? നമ്മളുടെ മനസ്സ് ശാന്തമായിട്ടിരിക്കണമെങ്കിൽ, ഒരു വസ്തു അകമേക്ക് കടക്കാതിരിക്കണമെങ്കിൽ രാഗദ്വേഷം ഉള്ളൊന്ന് പോയാലേ പറ്റുള്ളൂ. ഒരു വസ്തുവിനെ ഞാൻ രാഗത്തോടെ നോക്കിയാൽ എൻ്റെ ഉള്ളിൽ ഒരു ആയുധം തറച്ചു കഴിഞ്ഞു. അതാണ് നമ്മൾ കാമന്റെ അമ്പ് എന്നൊക്കെ പറയണത്. കാമന് മാത്രമല്ല അമ്പ്, കോപത്തിനും അമ്പുണ്ട്, ദ്വേഷത്തിന് അസൂയയ്ക്ക് അമ്പുണ്ട്, എല്ലാത്തിനും അമ്പുണ്ട്. ഇതൊക്കെ നമ്മളുടെ ഉള്ളിൽ ചാപല്യം ഉണ്ടാക്കുന്നു.
അതുണ്ടാവാതിരിക്കണമെങ്കിൽ എന്ത് വേണം? അത് കാമം, ഇത് കോപം, ഇത് അസൂയ എന്നുള്ള ഭേദം പോണം. അതല്ലാതെ വേറെ വഴിയില്ല വ്യവഹാര മണ്ഡലത്തിൽ. രാമകൃഷ്ണ പരമഹംസർ ഒരു ദിവസം തെരുവിലൂടെ പോകുമ്പോൾ രാമകൃഷ്ണ പരമഹംസരുടെ ഒരു ഭക്തൻ കൂടെ ഉണ്ട്. ആ ഭക്തൻ രാമകൃഷ്ണദേവന്റെ നേരെ തന്നെ ആ തെരുവില് ഒരു സ്ത്രീ, ആ സ്ത്രീ രാമകൃഷ്ണദേവനോട് വളരെ ഭക്തിയുള്ള സ്ത്രീയാണ്. പക്ഷെ ആ സ്ത്രീയുടെ സ്വഭാവം മോശമാണെന്ന് പൊതുക്കെ എല്ലാവർക്കും പ്രചാരത്തിലുള്ളതാണ് പൊതുവെ. അതുകൊണ്ട് ആ സ്ത്രീയുടെ നേരെ രാമകൃഷ്ണ പരമഹംസർ നടന്നു പോകുന്നത് കണ്ടപ്പോൾ ഈ ഭക്തൻ പറഞ്ഞു, ഠാക്കൂർ നമുക്ക് ഈ വഴിക്ക് പോവാം. അദ്ദേഹമാണെങ്കിൽ അവർക്ക് അറിയാത്തതുണ്ടോ, എന്താ ആ വഴിക്ക് പോയാൽ എന്താ ചോദിച്ചു. അല്ലല്ല അവിടെ വേണ്ട, ആദ്യം വേണ്ട, ഇല്ല ആ വഴിക്ക് പോയാൽ എന്താ, അല്ല അവിടെ ആ മറ്റേ ആ സ്ത്രീ വരുന്നു, എന്തോ ഒരു പേര്, ആ പേര് ഞാൻ പറയണില്ല, ആ സ്ത്രീ വരുന്നു. ഇത് പറഞ്ഞ ഉടനെ രാമകൃഷ്ണദേവൻ അവിടെ നിന്ന സ്ഥലത്ത് തന്നെ അവരെ കണ്ടിട്ട് അഗാധമായി ഒരു സമാധി സ്ഥിതിയിലേക്ക് പോയി, ഒരു ഭാവസ്ഥിതിയിലേക്ക്. ആ സ്ഥിതിയിൽ നിന്ന് ഉയർന്നിട്ട് ആ സ്ത്രീയെ നമസ്കരിച്ചു അത്രേ. ഉയർന്നിട്ട് ഈ ഭക്തൻ ആശ്ചര്യമായി നോക്കിക്കൊണ്ട് നോക്കുമ്പോൾ ഈ ഭക്തനോട് പറഞ്ഞു, അവളെ കണ്ട ഉടനെ എനിക്ക് സീതാദേവിയെ ഓർമ്മ വന്നു. നോക്കണം ഇപ്പൊ ആർക്കാണ് ബെനിഫിറ്റ്. ഇപ്പൊ അവരെ നീചം നീചം എന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ദൂഷ്യമുണ്ടോ? ഇപ്പൊ ഞാൻ ഒരാളെ നീചം നീചം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന ആൾക്ക് ഒരു കുഴപ്പമില്ല, അയാൾ ഒരു പക്ഷെ അറിയുകയില്ല, അയാളുടെ പാട്ടിൽ പോകും. പക്ഷേ ഞാൻ എൻ്റെ ഉള്ളിൽ ഒരു നീചനെ ഉണ്ടാക്കി കഴിഞ്ഞു അല്ലേ, അയാൾക്കൊരു കുഴപ്പമില്ല, എൻ്റെ ഉള്ളിൽ ഞാൻ ഒരു നീചനെ ഉണ്ടാക്കി കഴിഞ്ഞു, ഞാൻ ആ നീചനായി കഴിഞ്ഞു തൽക്കാലത്തേക്ക്. അത് ഉണ്ടാവാതെ യോഗികൾ സൂക്ഷിക്കുകയാണ്. അതുകൊണ്ട് പുറമേ ഉള്ളവർ എങ്ങനെ വേണമെങ്കിലും ആവട്ടെ, ഇവരുടെ ഭാവം അതാണ്. ഉപാനത് ഗൂഢപാദസ്യ നനു ചർമാവൃതൈവ ഭൂഹു, കാട്ടിൽ എത്ര മുള്ളുണ്ടെങ്കിലും കാലിൽ ചെരുപ്പിട്ടാൽ മുള്ളുകുത്താത്തതുപോലെ ലോകത്തിൽ ദ്വൈതം ഉണ്ടായിക്കൊണ്ടിരിക്കും, പല വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതൊന്നും തന്നെ നമ്മളെ ബാധിക്കാതിരിക്കണമെങ്കിൽ അകമയ്ക്ക് ഈ അഞ്ജനം എഴുതണം. ഭാഗവതം പറയാണ്, അഞ്ജനം എഴുതിയാൽ ഒളിഞ്ഞുകിടക്കുന്ന നിധി കാണുന്ന പോലെ ഗുരുകൃപയാകുന്ന അഞ്ജനം കണ്ണിലിട്ടാൽ ഓരോരുത്തരുടെ ഉള്ളിലും ഒളിഞ്ഞുകിടക്കുന്ന ആത്മാവാകുന്ന നിധി കാണും. ചക്ഷുര്യത അഞ്ജന സംപ്രയുക്തം, അതാണ് ഗുരുകൃപ അഞ്ജന പായോമേരെ ബാഹ്യം. എല്ലാവരും പാടുന്നു അഭംഗം. ഗുരുകൃപയാകുന്ന അഞ്ജനം നേടിയാൽ ആ ഗുരുകൃപ എന്താ, ജഗത്ത് മുഴുവൻ ഭഗവത് സ്വരൂപമാണ് എന്ന് കാണാൻ. അങ്ങനെ കാണുമ്പോൾ രാഗം, ദ്വേഷം, കർത്തൃത്വം, ഭോക്തൃത്വം, ഈ നാലെണ്ണവും നമ്മൾ വിട്ടുപോകും. ഈ നാലെണ്ണമാണ് ലോകം. രണ്ടുണ്ട്, ദ്വൈതമുണ്ട് എന്ന് തോന്നുമ്പോൾ നമ്മൾ ലോകത്തിൽ വ്യവഹരിക്കുമ്പോൾ രണ്ട് വിധത്തിലാണ് ബാധ. ഒന്ന് എനിക്ക് എന്നോട് തന്നെ ഉള്ള ബാധ, ഒന്ന് എനിക്ക് ലോകത്തിലെ ഇൻട്രാക്ഷനിൽ ഏർപ്പെടുന്ന ബാധ. മറ്റുള്ളവരുമായി വ്യവഹരിക്കുമ്പോൾ എന്നിൽ ഏർപ്പെടുന്ന കുഴപ്പമാണ് രാഗവും ദ്വേഷവും. എന്റെ കർമ്മം കൊണ്ട് തന്നെ എനിക്ക് ഏർപ്പെടുന്ന കുഴപ്പമാണ് കർത്തൃത്വവും ഭോക്തൃത്വവും. രാഗദ്വേഷം എന്താ, നിങ്ങളെയൊക്കെ നോക്കുമ്പോൾ ചിലരെയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് അവരൊക്കെ മനസ്സിൽ കടന്നു, ചിലരെ വെറുത്തത് കൊണ്ട് അവരും മനസ്സിൽ കടന്നു. ഇത് നിങ്ങളുമായിട്ട് വ്യവഹരിക്കുമ്പോൾ വരുന്ന കുഴപ്പം. എനിക്ക് തന്നെ എന്നെ കുറിച്ചുള്ള കുഴപ്പം, പ്രഭാഷണം കഴിഞ്ഞു പോയിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു, നന്നായിരുന്നു, ഞാൻ വിചാരിച്ചു ഇന്ന് വളരെ നന്നാവും. നാല് പേര് പറയണത് കേട്ടാ ഒരു സുഖം, ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ ഒരു വിഷമം. ഇത് കർത്തൃത്വം ഭോക്തൃ, ഇത് എൻ്റെ കർമ്മം കൊണ്ട് എനിക്ക് തന്നെ വരുന്നത്. ഈ നാലെണ്ണമാണ് യോഗത്തിന് തടസ്സം, വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ഈ നാലെണ്ണത്തിന് നിങ്ങൾ ഒരു പക്ഷേ ഇപ്പം ഈ ഗീതയൊന്നും ഇനി കേട്ടിട്ടില്ലെങ്കിലും ഇനി നമ്മൾ പറയുന്ന ഒരു ടെക്നിക്കും മെത്തേഡും നിങ്ങൾക്ക് യോജിക്കണില്ലെങ്കിലും ഈ നാലെണ്ണമാണ് കുഴപ്പം എന്നുള്ളത് അറിഞ്ഞിട്ട് നിങ്ങൾ പുതിയതായിട്ട് ഒരു മെത്തേഡ് കണ്ടുപിടിച്ച് ഈ നാലെണ്ണം ഇല്ലാതാക്കിയാലേ നിങ്ങൾക്ക് ശാന്തി ഉണ്ടാവും. നിങ്ങൾ പുതിയ ഒരു വഴി കണ്ടുപിടിച്ച് ആ വഴിയിലൂടെ ഈ നാലെണ്ണത്തിനെ നീക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ശാന്തി ഉണ്ടാവും. ഈ റെഡിമെയ്ഡ് ട്രാക്കിൽ തന്നെ പോടുന്നില്ല. ഈ നാലെണ്ണം വ്യവഹരിക്കുമ്പോൾ ലോകത്തിനോടുള്ള ബന്ധത്തിൽ നിന്നും എനിക്ക് അറ്റാച്ച്മെന്റ് ആൻഡ് അവേർഷൻ, എനിക്ക് എന്നിൽ തന്നെ ഏർപ്പെടുന്ന ഡൂവർഷിപ്പ് ആൻഡ് എൻജോയർഷിപ്പ്. ആചാര്യസ്വാമികളുടെ വാക്കാണ്, ഇതൊന്നും എൻ്റെ വാക്കല്ല. ഈശാവാസ്യോപനിഷത് ഭാഷ്യത്തിൽ ജഗത് എന്നുള്ള പദത്തിന് ആചാര്യസ്വാമികൾ കൊടുക്കുന്ന ഡെഫനിഷൻ
രാഗ ദ്വേഷ കർത്തൃത്വ ഭോക്തൃത്വ രൂപം ജഗത്. അത്രയേ ഉള്ളൂ. ലോകം എന്ന് വെച്ചാൽ കല്ല്, മണ്ണ്, മല, ആകാശം, സ്ത്രീ, പുരുഷനല്ല. രാഗ ദ്വേഷ കർത്തൃത്വ ഭോക്തൃത്വ രൂപം ജഗത്. എല്ലാ തപസ്സും എല്ലാ ഭക്തി സാധനയും എല്ലാ സത്സംഗത്തിന്റെയും പ്രയോജനം ഈ നാലെണ്ണത്തിനെ അകമേ നിന്ന് നീക്കുക എന്നുള്ളതാണ്. അതിൽ രമണ മഹർഷി നമ്മളെ ഒരു അനുഗ്രഹം ചെയ്തത്, അദ്ദേഹം പറഞ്ഞു, ഈ നാലിന്റെയും ഉറവിട അഹങ്കാരമാണെന്ന്. മഹർഷി കാര്യത്തിനെ ചുരുക്കി തന്നത് അവിടെയാണ്. ഈ നാല് എന്ന് പോലും പറയേണ്ട ആവശ്യമില്ല, നാലിന്റെയും ഉറവിടം അഹങ്കാരമാണ്. അപ്പോ അഹങ്കാരത്തിനെ ഇല്ലാതാക്കാം എങ്കിൽ ഭഗവാൻ സിദ്ധമായ വസ്തു. അഹങ്കാരക്ഷയം, കർത്തൃത്വക്ഷയം, അഹങ്കാരക്ഷയം. അപ്പൊ അഹങ്കാരത്തിനെ എങ്ങനെ ഇല്ലാതാക്കും? അഹങ്കാരം ഒരു തെറ്റിദ്ധാരണയാണ്. അതാണ് വേദാന്തികളുടെ വാദം. ഈശ്വരനിൽ നിന്നും അഖണ്ഡമായ സത്യത്തിൽ നിന്നും അന്യമായി ഒരു പ്രത്യേക വ്യക്തിയായി ഞാനുണ്ട് എന്നുള്ളത് ഒരു ഭ്രമമാണ്. അതിനെ അന്വേഷിച്ചു നോക്കൂ. ഈ ഞാൻ എന്താണ്? ഞാൻ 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 എന്ന് പറയുന്നത് എന്താണ്? തുടർന്ന് അന്വേഷിച്ചാൽ ഈ അഹങ്കാരം മൂലത്തിൽ ലയിക്കും. എവിടെ ഉദിച്ചുവോ അവിടെ ലയിക്കും. ഇത് ഋജുവായ മാർഗമാണ്. അങ്ങനെയല്ലയോ, ഒരു സദ്ഗുരുവിന്റെ കൃപയുണ്ടായാലും ആ കൃപാലേശത്തിൽ, ആ സന്നിധിയിൽ നമ്മളുടെ അഹങ്കാരം നശിക്കും. ഭഗവത് കൃപ, സദ്ഗുരു കൃപ, ആ കൃപയിൽ നമ്മളുടെ അഹങ്കാരം നശിക്കും. ആ സന്നിധിയിൽ നമ്മൾ അറിയാതെ നമ്മൾ അടങ്ങിപ്പോകും. ആ അടക്കം തന്നെയാ നാശം. ആ വ്യക്തിത്വം മൂലത്തിൽ ലയിക്കും. ആ ലയിക്കുമ്പോ അപ്പോഴും ഭഗവത് അനുഭവം ഉണ്ടാവും. അപ്പോ ഏത് വിധത്തിലായാലും വേണ്ടില്ല, ഈ ബോധാനുഭവം അകമേക്ക് തെളിഞ്ഞു വന്നാൽ വിഷയങ്ങൾ ഉണ്മയാണെന്ന് തോന്നില്ല. വിഷയങ്ങൾ ഉണ്മയാണെന്ന് തോന്നില്ലെങ്കിൽ അതിൽ ഗുണാധ്യാസം ഉണ്ടാവില്ല. അതിൽ ഗുണാധ്യാസം ഇല്ലെങ്കിൽ അതിനെ നമ്മൾ തുടർന്ന് ചിന്തിക്കില്ല, വ്യവഹരിക്കുകയൊക്കെ ചെയ്യും. അതാണ് രസം. എത്ര തന്നെ വിഷയങ്ങൾ വ്യവഹരിച്ചാലും ദൂഷ്യമില്ല, ചിന്തിക്കില്ല. പ്രാണൻ ഉള്ളിലേക്കും പുറത്തേക്കും പോകണം, നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? വായു അകത്തേക്ക് പോകണോ പുറത്ത് വരണോ ചിന്തിക്കണില്ല. രക്തം ഉള്ളിൽ ഓടുന്നുണ്ട്, ചിന്തിക്കണില്ല. അതുപോലെ ആവശ്യത്തിന് എന്ത് വേണോ ആ വ്യവഹാരമൊക്കെ നടക്കുമ്പോ പോലും ചിന്തിക്കില്ല. സ്പെഷ്യാലിറ്റി ഒന്നും കൊടുത്ത് ചിന്തിക്കണില്ല. ചിന്തിക്കില്ലെങ്കിൽ അതിനോട് സംഘം ഉണ്ടാവില്ല. സംഘം ഉണ്ടായിട്ടില്ലെങ്കിൽ അതിനോട് കാമം ഉണ്ടാവില്ല. കാമം ഇല്ലെങ്കിൽ കോപം ഉണ്ടാവില്ല. കാമത്തിന്റെ സന്തതിയാണ് കോപം. ആഗ്രഹിക്കുന്നത് നടന്നിട്ടില്ലെങ്കിൽ കോപം. ഞാനൊന്ന് ആഗ്രഹിച്ചു, അതെനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ കോപം. ചെറിയ കുട്ടികളിൽ മുതൽ നോക്കിക്കൊള്ളാം. ഒരു കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞു, കിട്ടിയിട്ടില്ലെങ്കിൽ കോപം. തനിക്ക് വിശന്നാൽ അപ്പൊ ഊണ് കിട്ടണം, കിട്ടിയിട്ടില്ലെങ്കിൽ കോപം. അട്ടി തട്ടി ബഹളം. പഴയ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു കവിതയുണ്ടല്ലോ, എന്താ, ഒരു ആൾക്ക് ദേഷ്യം വന്നിട്ട് വീട്ടിൽ വന്ന് ഭാര്യക്കിട്ട് പെട കൊടുത്തു, അമ്മി കഴുവിയെടുത്ത് കിണറ്റിലിട്ടു അത്രേ. ഇതൊന്നും പോരാതെ അതുകൊണ്ട് അരിശം തീരാതവൻ ആ പുരയുടെ ചുറ്റും മണ്ടി നടന്നു എന്നാണ്. തന്റെ ആഗ്രഹത്തിന് എവിടെയോ തടസ്സം വന്നു കോപം. ക്രോധത്തിന്റെ അടുത്തപടിയോ ബുദ്ധി, സമ്മോഹം. ഇല്ലാത്തതൊക്കെ ഉണ്മയാണെന്ന് തോന്നും. ബുദ്ധിനാശാത് പ്രണശ്യതി, പടിപ്പടി പടിപ്പടിപ്പടിയായിട്ടുള്ള നഷ്ടം. അകമയ്ക്ക് ഇരുട്ട് കയറും, ചൈതന്യത്തിന്റെ അനുഭവം നഷ്ടപ്പെടും, മനഃപ്രസന്നത നഷ്ടപ്പെടും. പ്രസന്നതയ്ക്ക് കാരണമേ ജ്ഞാനമാണ്. മനസ്സ് ബഹിർമുഖ വൃത്തി അല്ലാതാവുമ്പോൾ പ്രസന്നമാകും. അതൊക്കെ നമ്മൾ നാളെ കാണാം. അപ്പൊ ഈ മനസ്സിന്റെ പുറമേക്കുള്ള ചലനത്തിനെ ഇല്ലാതാക്കാനുള്ള വഴി രാഗദ്വേഷങ്ങളെ നീക്കലാണ്. അത് അടുത്ത ശ്ലോകമാണ്. അതിൻ്റെ ഒരു ആമുഖം പോലെയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. നമ്മൾ നാളെ കാണാം. ഫാലാപനമ്രകിരീടം ഫാലനേത്രാക്ഷിഷാദഗ്ധപഞ്ചേഷു കീടം ശൂലാഹതാരാതികൂടം ശുദ്ധവക്രേന്ദുചൂടം ഭജേ മാർഗബന്ധും ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ അംഗേ വിരാജത് ഭുജംഗം അഭ്രഗംഗാതരംഗാഭിരാമോത്തമാംഗം ഓംകാരവാടീകുരംഗം സിദ്ധസംസേവിതാംഗം ഭജേ മാർഗബന്ധും
മഹാദേവദേവ ശിവ ശംഭോ മഹാദേവദേവേശ ശംഭോ ശംഭോ മഹാദേവദേവ നിത്യം ചിദാനന്ദരൂപം നിന്നുതാശേഷ ലോകേശ വൈരി പ്രതാപം കാർത്തസ്വരാഗേന്ദ്രചാപം കൃത്തിവാസം ഭജേ ദിവ്യ സന്മാർഗബന്ധും ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവദേവ കന്ദർപ്പദർപ്പഗ്രമീശം കാലകണ്ഠം മഹേശം മഹാവ്യോമകേശം കുന്ദാഭദന്തം സുരേശം കോടിസൂര്യപ്രകാശം ഭജേ മാർഗബന്ധും മഹാദേവദേവ ശിവ ശംഭോ മഹാദേവദേവേശ ശംഭോ ശംഭോ മഹാദേവദേവ മന്ദാരഭൂതേരുദാരം അഗേന്ദ്രസാരം മഹാഗൗര്യദൂരം സിന്ധൂരദൂരപ്രചാരം സിന്ധുരാജാതിധീരം ഭജേ മാർഗബന്ധും ശംഭോ ശിവ ശംഭോ മഹാദേവദേവേശ ശംഭോ ശംഭോ മഹാദേവദേവ സർവേഭി സുഖിനസ്സന്തു സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത് യതോ മമാത്മാ ഭവസി ത്വമേവ തതോ ന വാച്യം മമ കിഞ്ചിദസ്തി യഥാദവേഷ്ടം കുരുമാം തഥൈവ ത്വാം ആത്മനാഥം രമണം ഭജാമി ഹര നമഃ പാർവതീപതയേ ഹര ഹര മഹാദേവ